യൂസർ നെയിം എന്തെങ്കിലും അടിച്ചു കൊടുക്കാം. നിങ്ങളുടെ യൂസർ നെയിം അടിച്ചു കൊടുക്കണം. അപ്പൊ യൂസർ നെയിം നിങ്ങൾക്ക് എന്താണോ അടിക്കാൻ താല്പര്യമുള്ളത്, ഇപ്പൊ നിങ്ങളുടെ പേര് വെച്ചിട്ടുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് ഓർക്കാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു യൂസർ നെയിം അടിച്ചു കൊടുക്കുക. ശേഷം പേര് ഫുൾ നെയിം മേലെ നിങ്ങളുടെ ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും ഒക്കെ ആയിട്ട് ഫുൾ നെയിം അടിച്ചു കൊടുക്കുക. ശേഷം നിങ്ങളുടെ മെയിൽ ഐ ഡി താഴെയുള്ളതിൽ കോണ്ടാക്ട് ഇൻഫോ എന്നുള്ളതിൽ ആദ്യം നമ്മൾ മെയിൽ ഐ ഡി അടിച്ചു കൊടുക്കണം. മെയിൽ ഐ ഡി അടിച്ചതിന് ശേഷം പാസ്വേഡ് നമുക്ക് നമ്മുടെ മെയിൽ ഐ ഡിയുടെ പാസ്വേഡ് അല്ല നമ്മൾ ഇവിടെ അടിക്കേണ്ടത്. നമ്മൾ ഈ കോഴ്സിന് ജോയിൻ ചെയ്യുന്ന സമയത്ത് ഈ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ഓർമ്മ വെക്കാൻ രീതിയിലുള്ള ഏതെങ്കിലും ഒരു നല്ല പാസ്വേഡ്, അതിപ്പോ നമുക്ക് ഈ ഗീത ക്ലാസ് ആയതുകൊണ്ട് അതിന് സംബന്ധമായ എന്തെങ്കിലും പാസ്വേഡ് അല്ലെങ്കിൽ നിങ്ങൾ സ്ഥിരമായി കൊടുക്കുന്ന ഏതെങ്കിലും ഒരു പാസ്വേഡ് അതെന്തെങ്കിലും അടിച്ചു കൊടുക്കുക. പാസ്വേഡ് അടിച്ചു കൊടുത്തതിന് ശേഷം ഈ ഐ എം നോട്ട് എ റോബോട്ട് എന്നുള്ള കോളവും പിന്നെ ഞാൻ ഈ വെബ്സൈറ്റിൽ നമ്മൾ ഇപ്പൊ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് മൊത്തം സ്റ്റോർ ചെയ്യാനുള്ള കോളവും പിന്നെ ഈ ഇപ്പൊ നമ്മൾ ഫില്ല് ചെയ്തിരിക്കുന്ന എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ ഇമെയിൽ വരാനുള്ള കോളം, ഇത് മൂന്നും നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കാം. ഇത് മൂന്നും ടിക്ക് ചെയ്തതിന് ശേഷം ഈ രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ കൊടുക്കണം. ഈ രജിസ്റ്റർ കൊടുക്കുന്ന സമയത്ത് കാണുന്നുണ്ട് തോന്നുന്നില്ല, രജിസ്റ്റർ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഈ വെബ്സൈറ്റില് ക്വിസിന് വേണ്ടി രജിസ്റ്റർ ചെയ്തു എന്നുള്ളതായി നമ്മുടെ പേരും ഡീറ്റെയിൽസ് അവിടെ. അപ്പോഴും നമ്മൾ മലയാളം കോഴ്സിന് രജിസ്റ്റർ ചെയ്തിട്ടില്ല, നമ്മൾ ജസ്റ്റ് നമ്മുടെ പേര് രജിസ്റ്റർ ചെയ്തു വിത്ത് മെയിൽ ഐ ഡി ഡീറ്റെയിൽസ്. ആ രജിസ്റ്ററിന് കൊടുത്തതിന് ശേഷം നമുക്കൊരു പേജ് വരും. അപ്പൊ അതിനുശേഷം നമ്മൾ ഈ ലോഗിൻ കൊടുക്കണം. ആ ലോഗിൻ പേജ് തന്നെ ഓട്ടോമാറ്റിക്കലി ഓപ്പൺ ആവുക. അഥവാ ഓപ്പൺ ആയിട്ടില്ലെങ്കിൽ നമ്മൾ ഈ ലോഗിൻ എന്ന് കൊടുക്കുക. ലോഗിൻ എന്ന് കൊടുക്കുമ്പോൾ നമുക്ക് ഇവിടെ ലോഗിൻ ചെയ്യാനുള്ള പേജ് ഓപ്പൺ ആവും. അവിടെ വീണ്ടും നമ്മുടെ മെയിൽ ഐ ഡിയോ അല്ല യൂസർ നെയിമോ നിങ്ങൾ എന്ത് ഡീറ്റെയിൽസ് ആണോ കുറച്ച് മുൻപ് നമ്മൾ ഫില്ല് ചെയ്തത് കൊടുത്തത് ആ സെയിം ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് കൊടുക്കുക. ആ പാസ്വേഡും അത് തന്നെ അടിക്കണം. ചിലർക്ക് പാസ്വേഡിൽ ഒരു പ്രശ്നം വരുന്നുണ്ട്. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, അത് ഞാൻ ശരിയാക്കി തരാം. ഇന്നിപ്പോ കുറച്ചുപേര് മെസ്സേജ് അയച്ചിട്ട് എനിക്ക് നോക്കാനുള്ള സമയം കിട്ടിയില്ല. ഞാനിപ്പോ നോക്കിയിട്ട് ഓരോന്നായിട്ട് അതിന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പാസ്വേഡിന്റെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ പാസ്വേഡ് അടിച്ചു കൊടുത്തിട്ട് ഈ റിമെമ്പർ മീ കൊടുത്തു എന്ന് വെച്ചാൽ ഓരോ തവണയും നമ്മൾ ഇതില് പാസ്വേഡ് അടിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ശേഷം നമ്മൾ ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ക്വിസ് പേജ് വരും. അതായത് നമ്മുടെ അക്കൗണ്ടാണ് ഈ വെബ്സൈറ്റിൽ നമ്മുടെ അക്കൗണ്ടിന്റെ പേജാണ് നമുക്ക് ഇനി ഓപ്പൺ ആവുന്നത്. അതിൽ നമുക്ക് ഏതൊക്കെ ക്വിസ് ആണോ സെലക്ട് ചെയ്യേണ്ടത് അതെല്ലാം സെലക്ട് ചെയ്തിട്ട് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് ഇപ്പൊ നമ്മൾ ചില സമയം ചിലർക്ക് മലയാളം ക്ലാസ് മനസ്സിലാവുമായിരിക്കും, പക്ഷെ ക്വിസ് അറ്റൻഡ് ചെയ്യാൻ മലയാളത്തിൽ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ ആണെങ്കിൽ പോലും ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് അവിടെ 10 ലാംഗ്വേജിന്റെ ക്വിസ് ഉണ്ട് അവിടെ. ആ 10 ലാംഗ്വേജിൽ ഏതാണോ നിങ്ങൾക്ക് സൗകര്യം ആ ക്വിസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോ വീണ്ടും ലോഗിൻ ആവാൻ കുറച്ച് ടൈം എടുത്തിട്ട് ലോഗിൻ ആയി. അപ്പൊ നമുക്ക് ലോഗിൻ ആയതിനു ശേഷം ഇത് ഇങ്ങനെ നമുക്ക് ഈ ഗോ ടു മൈ അക്കൗണ്ട് എന്ന് കൊടുക്കണം. കാരണം നമ്മൾ ഓൾറെഡി ലോഗിൻ ചെയ്ത് വെച്ചില്ല. അപ്പൊ അതായത് ലോഗിൻ ആണ്, ഇപ്പൊ നമ്മൾ ലോഗിൻ ആയി. അപ്പൊ ഗോ ടു മൈ അക്കൗണ്ട് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കോഴ്സസ് വരും. അപ്പൊ നമ്മൾ ഏതൊക്കെ കോഴ്സാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്, നമ്മളിപ്പോ ഒന്നും സെലക്ട് ചെയ്തിട്ടുണ്ടാവില്ല. ഇപ്പൊ ഞാനിവിടെ ഓൾറെഡി ഈ ഡെമോനും അതിനും ഇതിനൊക്കെ ആയിട്ട് സെലക്ട് ചെയ്ത് വെച്ചത് കൊണ്ട് ഇപ്പൊ 15 കോഴ്സ് നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ട്, 3 കംപ്ലീറ്റ് ചെയ്തു, സർട്ടിഫിക്കറ്റ് 2 കിട്ടി എന്നൊക്കെയാണ് വരുന്നത്. പക്ഷെ നമ്മൾ തുടക്കത്തിൽ നമുക്ക് നോക്കുന്ന സമയത്ത് ചിലപ്പോൾ എല്ലാം 000 ആയിട്ട് കാണുമായിരിക്കും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഓൾ കോഴ്സസിൽ പോയിട്ട് അതിനു മുമ്പ് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മുടെ ഈ അക്കൗണ്ടിൽ കയറിയ ഉടനെ നമ്മൾ എഡിറ്റ് പ്രൊഫൈൽ ചെയ്യണം. കാരണം എഡിറ്റ് പ്രൊഫൈൽ ചെയ്യാതിരുന്നാൽ നമ്മുടെ പേര് ഇവിടെ കറക്റ്റ് ആയിട്ട് വരില്ല. വേറെ എന്തെങ്കിലും പേര് ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മുടെ യൂസർ നെയിമോ ഇങ്ങനെ നമ്മുടെ ഫുൾ നെയിം ഇവിടെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സർട്ടിഫിക്കറ്റിൽ ഈ ഫുൾ നെയിം വരില്ല. ഈ എഡിറ്റ് പ്രൊഫൈലിൽ നമ്മുടെ ഫുൾ നെയിം ഇവിടെ വരണം. അപ്പൊ അതിന് എഡിറ്റ് പ്രൊഫൈലിൽ പോയി എന്ന് വെച്ചാൽ നമുക്കിപ്പോ നമ്മൾ അവിടെ രജിസ്റ്റർ ചെയ്യുമ്പോൾ ചെയ്ത പോലെ തന്നെ കുറച്ച് ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യണം. എഡിറ്റ് പ്രൊഫൈലിൽ പോയിട്ട് നമ്മൾ ഈ അക്കൗണ്ട് ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്യണം. എഡിറ്റ് പ്രൊഫൈലിൽ പോയിട്ട് അക്കൗണ്ട് ഡീറ്റെയിൽസ്. ഇപ്പൊ ഇതിൽ സംശയം ഉണ്ടെങ്കിൽ നമുക്ക് ലൈവ് സ്ട്രീമിംഗ് പോയി എന്ന് വെച്ചാൽ കറക്റ്റ് ആയിട്ട് ആ തുടങ്ങുന്നത് ഇത് വെച്ചിട്ടാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ അക്കൗണ്ട് ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് ഇവിടെ ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം, പിന്നെ ഡിസ്പ്ലേ നെയിം. ഇതാണ് മെയിൻ. ഡിസ്പ്ലേ നെയിമിൽ നമുക്ക് എന്താണോ നമ്മുടെ സർട്ടിഫിക്കറ്റിൽ വരേണ്ട പേര് ആ പേര് കറക്റ്റ് ആയിട്ട് ഇവിടെ അടിച്ചു കൊടുക്കുക. അടിച്ചതിനു ശേഷം ഇമെയിൽ ഐ ഡിയും
പാസ്വേഡ് മാറ്റേണ്ട ആവശ്യമില്ല ആക്ച്വലി. കാരണം നമ്മൾ ഓൾറെഡി കൊടുത്ത പാസ്വേഡ് തന്നെ അടിച്ചു കൊടുത്ത് സേവ് ചേഞ്ചസ് കൊടുക്കുന്നു വെച്ചാൽ നമ്മുടെ അക്കൗണ്ട് ഇവിടെ അപ്ഡേറ്റ് ആയി. ശേഷം നമ്മൾ ഓൾ കോഴ്സസിൽ പോയിട്ട് നമ്മുടെ കോഴ്സ് സെലക്ട് ചെയ്യണം. ഇപ്പൊ നമ്മൾ ഏത് കോഴ്സ് ചെയ്യാൻ പോകണമെന്നുള്ളത്. അപ്പൊ നമുക്ക് ഇവിടെ നമ്മുടെ കോഴ്സസ് എല്ലാം കിടക്കുന്നുണ്ട്. നമുക്ക് അതിൽ 0 ലെവൽ മുതലുള്ള എല്ലാ കോഴ്സസും ഇവിടെ കിടക്കുന്നുണ്ട്. ലെവൽ 0 മുതലുള്ള കോഴ്സസ് ആണ് ഇവിടെ കിടക്കുന്നത്. അപ്പൊ ഓൾ കോഴ്സസിൽ പോയി എന്ന് വെച്ചാൽ എന്താ പറയാ, ഈ ഹോം പേജിൽ പോയി എന്ന് വെച്ചാൽ നമുക്ക് ഇന്നലെ എല്ലാവരും 0 ലെവൽ കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ആ 0 ലെവലിൽ വളരെ നമ്മൾ ഇപ്പൊ ഇന്നലെ പ്രഭുജി പറഞ്ഞു തന്ന ചില കാര്യങ്ങൾ മാത്രമാണ് ചോദിച്ചിട്ടുണ്ടാവുക. അതിനൊരു എക്സാമ്പിൾ ഇപ്പൊ എങ്ങനെയാന്ന് വെച്ചാൽ, ആദ്യത്തെ ക്വസ്റ്റ്യൻ നമ്മുടെ ഇസ്കോൺ ശ്രീ രാധാഗോവിന്ദ ക്ഷേത്രത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ഏതാണ്? അപ്പൊ അത് iskonmangaluru.com ആണ്. അപ്പൊ അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെക്ക് കൊടുത്താൽ കറക്റ്റ് ആണെങ്കിൽ പച്ച കളറിൽ കാണിക്കും, തെറ്റാണെങ്കിൽ റെഡ് കളറിൽ കാണിക്കും. ഇങ്ങനെയുള്ള 10 ക്വസ്റ്റ്യൻസ് ആണ്. വളരെ എളുപ്പമുള്ള 10 ക്വസ്റ്റ്യൻസ് തന്നെയാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, അതിനുള്ള മറുപടി നമുക്ക് പറഞ്ഞു തരാൻ പറ്റും. അതായത് അതിപ്പോ ചെയ്ത് തരേണ്ട ആവശ്യമില്ല വിചാരിക്കുന്നു. എല്ലാവരും 0 ലെവൽ ക്വിസ് കഴിഞ്ഞിട്ടുണ്ടാവും. അതില് നമുക്ക് 80% മേലെ മാർക്ക് കിട്ടണം എന്നിൽ മാത്രമേ നമുക്ക് ഫസ്റ്റ് ലെവൽ ക്വിസിലോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഫസ്റ്റ് ലെവൽ ക്വിസും ഇതുപോലെ തന്നെ നമ്മുടെ ഹോം പേജിൽ പോയി എന്ന് വെച്ചാൽ നമുക്ക് നിങ്ങൾ 0 ലെവൽ ക്വിസ് അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പ് ഈ എൻറോൾഡ് കംപ്ലീറ്റഡ്, അപ്പൊ എൻറോൾഡ് എന്ന് വരുന്നുണ്ടെങ്കിൽ ആ എൻറോൾഡ് ക്ലിക്ക് ചെയ്യണം. കംപ്ലീറ്റ് ആയാൽ മാത്രമേ ഈ പച്ച കളറിൽ കംപ്ലീറ്റഡ് എന്ന് വരുള്ളൂ. ശേഷം നമുക്ക് ഫസ്റ്റ് ലെവൽ ക്വിസിലോട്ട് പോകണം. അപ്പൊ ഈ പറഞ്ഞ പോലെ 10 ലാംഗ്വേജിൽ നമ്മുടെ ഫസ്റ്റ് ലെവൽ ക്വിസ് കിടപ്പുണ്ട്. ഇംഗ്ലീഷ്, ഹിന്ദി, ഗുജറാത്തി, മറാത്തി, കന്നഡ, തെലുഗ്, തമിഴ്, മലയാളം, ഒഡിയ, ബംഗാളി, ഇത്രയുണ്ട്. അപ്പൊ ഇതിൽ നമ്മൾ വ്യത്യാസം കാണുന്നത് എങ്ങനെയാ വെച്ചാൽ, ഇപ്പൊ ഇത് ഫ്രീ എന്നുള്ളത് നമ്മൾ രജിസ്റ്റർ ചെയ്യാത്ത ക്വിസാണ്. ഈ എൻറോൾഡ് എന്നുള്ളത് നമ്മൾ എൻറോൾ ചെയ്ത ക്വിസാണ്. അപ്പൊ അത് ആ ഒരു വ്യത്യാസം ഉണ്ടാവും. അപ്പൊ ഫ്രീ എന്നുള്ളതായിരിക്കും മലയാളത്തിൽ കാണുന്നുണ്ടാവുക. അത് ക്ലിക്ക് ചെയ്തു എന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ നമ്മുടെ 18 അധ്യായങ്ങളുടെയും ക്വിസുകൾ താഴെ കിടക്കുന്നു. അങ്ങനെ താഴെ സ്ക്രോൾ ചെയ്ത് നോക്കണം. 18 അധ്യായങ്ങളുടെയും 18 ക്വിസ് ഇവിടെ ഇങ്ങനെ താഴെ കിടക്കുന്നുണ്ടാവും. അപ്പൊ ഇതിലിപ്പോ ഞാനൊരു വ്യത്യാസം പറഞ്ഞത് എന്താ വെച്ചാൽ, ഇതിപ്പോ ഞാൻ ചെയ്തത് കൊണ്ട് ഇവിടെ ഓറഞ്ച് കളറിൽ നമുക്ക് ടിക്ക് വന്നു. ഇപ്പൊ ഒരു ക്വിസ് നമ്മൾ ജസ്റ്റ് ഒരു എക്സാമ്പിൾ കാണിച്ചു തരണമെങ്കിൽ, ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചാപ്റ്ററിന്റെ ക്വിസ്, ഇന്ന് എടുക്കാൻ പോകുന്ന ചാപ്റ്ററിന്റെ ക്വിസ്. അപ്പൊ ഇത് നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇവിടെ ലെസൺ എന്ന് വരുന്നുണ്ട്, മെറ്റീരിയൽസ് എന്നും വരുന്നുണ്ട്. അപ്പൊ ലെസൺ എന്ന് ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മുടെ ക്വിസ് പേജ് ഓപ്പൺ ആവുക. ലെസൺ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ഈ താഴെയുള്ളത് ക്ലിക്ക് ചെയ്താൽ ക്വിസ് പേജ് ഓപ്പൺ ആവും. അതിൽ സ്റ്റാർട്ട് ക്വിസ് കൊടുത്താൽ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് വരും. നമുക്ക് നമ്മൾ ക്വസ്റ്റ്യൻ വായിച്ചിട്ട് അതിലിപ്പോ എന്താ പറയാ, ശരിയാണോ തെറ്റാണോ ഒന്നൊന്നും നോക്കാതെ നമ്മൾ ജസ്റ്റ് ഒരു ആൻസർ ക്ലിക്ക് ചെയ്തു വെച്ചാൽ നമുക്കിത് ഉത്തരം കറക്റ്റ് ആണോ തെറ്റാണോ എന്നുള്ള ഫീഡ്ബാക്ക് താഴെ വരും. അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഒന്ന് ക്ലിക്ക് ചെയ്തത്. അപ്പോ അത് കറക്റ്റ് ആണെങ്കിൽ കറക്റ്റ് ആണ്, എന്തുകൊണ്ട് കറക്റ്റ് ആണ്, ഏത് ശ്ലോകത്തിലാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്, 1-ാം അധ്യായത്തില് ഏത് ശ്ലോകത്തിലാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്, തെറ്റാണെങ്കിൽ എന്തുകൊണ്ട് തെറ്റ്, ഇത് തെറ്റാണ്, അത് ഈ 1:14 ഈ ശ്ലോകത്തിനെ കുറിച്ച് ഈ ശ്ലോകത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, അതാണ് ഇതിന്റെ ഉത്തരം എന്നുള്ള കറക്റ്റ് ഫീഡ്ബാക്ക് നമുക്ക് താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതും നമുക്ക് ഫീഡ്ബാക്ക് വായിച്ച് ശരിയാക്കാം. അപ്പൊ അതുപോലെ ഓരോന്നും ഇപ്പൊ ഇത് കഴിഞ്ഞു എന്ന് വെച്ചാൽ നെക്സ്റ്റ്. അപ്പൊ നെക്സ്റ്റ് നമ്മൾ ഇപ്പൊ ഇതിനൊരു ഉത്തരം കറക്റ്റ് ആയിട്ട് നമ്മൾ അടിക്കുവാണെങ്കിൽ കറക്റ്റ് ആയിട്ട് അടിക്കുന്നപ്പോ നമുക്ക് കറക്റ്റ് എന്നുള്ള ഉത്തരം വരും. നമ്മുടെ ഉത്തരം കറക്റ്റ് ആണ് എന്നുള്ള ഉത്തരം വരും. അതിനുള്ള എക്സ്പ്ലനേഷനും അതായത് ഫീഡ്ബാക്കും അവിടെ വരും. അപ്പൊ നിങ്ങൾ ഈ 18 ചാപ്റ്ററിലെ 10 ക്വസ്റ്റ്യൻ ആണ് ഓരോ ക്വിസിലും ഉള്ളത്. ഓരോ അധ്യായത്തിലും 10 ക്വസ്റ്റ്യൻസ് വീതമുണ്ട്. ആ 10 ക്വസ്റ്റ്യൻസും കറക്റ്റ് ആണോ തെറ്റാണോ എന്നുള്ളതിന്റെ ഫീഡ്ബാക്ക് ഓരോ ആൻസർ ചെയ്യുമ്പോഴും കിട്ടുന്നുണ്ടാവും. സപ്പോസ് നിങ്ങളുടെ ആൻസർ തെറ്റായാലും കുഴപ്പമില്ല, അത് ഫീഡ്ബാക്ക് വായിച്ച് മനസ്സിലാക്കിയിട്ട് പിന്നീട് 2ാമത് തവണ ചെയ്യുന്ന സമയത്ത് അത് കറക്റ്റായി ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ക്വിസ് ഓരോന്നും അറ്റൻഡ് ചെയ്യുക. ഇപ്പൊ ഇത് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിന്റെ ആൻസർ അവിടെ വന്നിട്ടുണ്ടാവും, കറക്റ്റായി കിടക്കുന്നുണ്ടാവും. എന്തോ ഒരു ചെറുതായിട്ട് ലാഗ് ആവും. ഈ ടൈം ആവുമ്പോൾ ലാഗ് ആവുക തോന്നുന്നു. 7 മണിന്റെ ക്ലാസ്സിന് കുഴപ്പമുണ്ടായിരുന്നില്ല, അത് കറക്റ്റായിട്ട് കൊടുക്കാൻ പറ്റിയിരുന്നു. ഇപ്പൊ നമ്മള് ഇത് ഇങ്ങനെ ഒരു കാര്യം. അപ്പൊ ഇതിപ്പോ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അവിടെ കറക്റ്റ് ആണ് എന്നിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് ആണ് വരിക. പിന്നെ സർട്ടിഫിക്കറ്റിന്റെ കാര്യം പറയുന്ന സമയത്ത് നമ്മുടെ സർട്ടിഫിക്കറ്റിന്റെ ഫോർമാറ്റ് ഇത് ഇങ്ങനെയാണ് നമ്മുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടാവുക.
ഞാൻ പറഞ്ഞുതരാം എങ്ങനെ ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് ചെയ്യുന്നത് എന്നുള്ളത് പറഞ്ഞുതരാം. അപ്പൊ ഇത് ഇങ്ങനെ സർട്ടിഫിക്കറ്റ് വന്നതിന് ശേഷം നമ്മൾ ഈ താഴേക്കുള്ള ആരോ മാർക്ക് ക്ലിക്ക് ചെയ്തു എന്ന് വെച്ചാൽ നമ്മുടെ സർട്ടിഫിക്കറ്റ് അവിടെ ഡൗൺലോഡ് ആയി കിടക്കും. നമ്മുടെ സിസ്റ്റത്തിൽ ഏത് മൊബൈലാണോ യൂസ് ചെയ്യുന്നത് ആ മൊബൈലിൽ നമുക്ക് ലാപ്പാണ് എന്തിലാണോ നമ്മൾ ഉപയോഗിക്കുന്നത് അതിൽ നമുക്ക് ഡൗൺലോഡ് ആയി കിടക്കും. നമ്മൾ അവിടെ ഡിസ്പ്ലേ നെയിം ഇട്ട പേര് മാത്രമേ നമുക്ക് ഇവിടെ വരുള്ളൂ. അപ്പൊ അതുകൊണ്ട് പേര് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പൊ ഇത് ഈ ഉത്തരം കറക്റ്റ് ആയതുകൊണ്ട് നമുക്ക് കറക്റ്റ് എന്ന് വന്നു, അതിനുള്ള എക്സ്പ്ലനേഷനും വന്നു. എന്തുകൊണ്ടാണ് അതിന്റെ കറക്റ്റ് ഉത്തരം ആയത് എന്നുള്ളതിന്റെ എക്സ്പ്ലനേഷൻ വന്നു. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഓരോ ക്വിസും അറ്റൻഡ് ചെയ്യേണ്ടത്. പിന്നെ ഒരു കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ മലയാളത്തിൽ ലേണിംഗ് മെറ്റീരിയൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് അവിടെ ചാപ്റ്റർ 1 മലയാളം കിടക്കുന്നുണ്ടാവും. നമ്മൾ അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അടുത്ത പേജിൽ ആ PPT ഓപ്പൺ ആവും. അപ്പൊ ഇന്ന് പ്രഭുജി കാണിക്കാൻ പോകുന്ന സ്ലൈഡ് അവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അത് നോക്കിയിട്ട് വായിക്കാവുന്നതേ ഉള്ളൂ. സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് നോക്കി വായിക്കാം, പഠിക്കാം. അങ്ങനെ ഓരോ ലെവൽ ക്വിസ് നമുക്ക് ചെയ്യാം. അപ്പൊ ഇതിലിപ്പോ നമ്മൾ ചെയ്തത് കൊണ്ട് നമുക്ക് ഇതിലിങ്ങനെ ഓറഞ്ച് കളറിൽ ടിക്ക് വന്നു. സപ്പോസ് നമ്മൾ ഇത് ചെയ്യാൻ പറ്റിയിട്ടില്ല, നമ്മളിപ്പോ ഇത് മലയാളം നമ്മൾ ചെയ്തത് കൊണ്ട് ഓക്കെ. അപ്പൊ ഈ സർട്ടിഫിക്കറ്റിന്റെ ഓപ്ഷൻ ഇങ്ങനെയാ വരിക. ഇവിടെ മേലെ ഏറ്റവും മേലെ നമ്മൾ 100% കംപ്ലീറ്റ് ചെയ്തു എന്നുള്ള ഒരു നോട്ടിഫിക്കേഷനോട് കൂടെ നമുക്ക് കംപ്ലീറ്റ് എന്ന് പറഞ്ഞിട്ട് സർട്ടിഫിക്കറ്റ് വരും. അപ്പൊ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് സർട്ടിഫിക്കറ്റ് ഓട്ടോമാറ്റിക്കലി ഡൗൺലോഡ് ആകും. ഇപ്പൊ നമ്മൾ മലയാളം ചെയ്ത് കഴിഞ്ഞത് കൊണ്ട് ഇങ്ങനെ. ഇപ്പൊ നമ്മൾ മലയാളം അല്ല, നമ്മൾ വേറൊരു ലാംഗ്വേജ് ആണ് ഇപ്പൊ എടുക്കുന്നത്. വീണ്ടും ആ പ്രശ്നം എറർ വന്നു തുടങ്ങിയിരിക്കണം. അതായത് നമ്മൾ ഇതിപ്പോ ചെയ്യാത്തൊരു ക്വിസാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് അവിടെ ആ ഓറഞ്ച് ടിക്ക് വരില്ല. അതിന് പകരം ഇപ്പൊ ഈ 0% കംപ്ലീറ്റ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു ജസ്റ്റ് ഒരു സർക്കിൾ മാത്രമേ വരുള്ളൂ. അതാണ് അവിടെ പറയാൻ ഉദ്ദേശിച്ചത്. വേറെ ഇപ്പൊ മലയാളം ക്വിസിനെ കുറിച്ച് ഇത്രേ പറയാനുള്ളൂ. നമുക്ക് ഈ രജിസ്റ്റർ ചെയ്യുക, ലോഗിൻ ചെയ്യുക, പിന്നെ എഡിറ്റ് പ്രൊഫൈൽ ചെയ്യുക, നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ക്വിസ് അറ്റൻഡ് ചെയ്യുക. പിന്നെ അതുപോലെ ഇപ്പോ നമ്മൾ ഒരു ക്വിസ് അറ്റൻഡ്, ഒന്നാമത്തെ അധ്യായത്തിന്റെ ക്വിസ് അറ്റൻഡ് ചെയ്യാതെ രണ്ടാമത്തെ അധ്യായത്തിലോട്ട് പോവാൻ പറ്റില്ല. അങ്ങനെയും ഒരു കാര്യമുണ്ട്. അതായത് അത് നമുക്ക് ഓപ്പൺ ആവില്ല. പ്ലീസ് ഗോ ബാക്ക് ടു ദ പ്രീവിയസ് ക്വിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ വരും. അപ്പൊ അതുകൊണ്ട് ഒന്നാമത്തെ അധ്യായം ഒരു അധ്യായം കഴിയാതെ അതിന് അടുത്തുള്ള അധ്യായത്തിലേക്ക് പോകാൻ ശ്രമിക്കണ്ട. കാരണം അത് നമുക്ക് സാധ്യമല്ല. അപ്പൊ എല്ലാവരും 0 ലെവൽ ക്വിസ് ആദ്യം അറ്റൻഡ് ചെയ്യാം. അതിനുശേഷം മാത്രം നമ്മുടെ ലെവൽ 1 ക്വിസ് അറ്റൻഡ് ചെയ്യാൻ നോക്കുക. അപ്പൊ ഇത്രയാണ് ക്വിസിനെ കുറിച്ചുള്ള കാര്യങ്ങള്. എല്ലാവരും ഫേസ്ബുക്ക് പേജും യൂട്യൂബ് പേജും ഒക്കെ ഫേസ്ബുക്ക് ചാനല് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ ഒരിക്കൽ കൂടെ നമ്മുടെ ചാറ്റിലിടാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം 0 ലെവൽ ക്വിസിൽ ഇതൊരു ചോദ്യമാണ്. നിങ്ങൾ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലെല്ലാം സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ, ഫോളോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഫേസ്ബുക്കും യൂട്യൂബും ഒക്കെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിനനുസരിച്ച് ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇനി ചോദിച്ചോട്ടെ അല്ലെ പ്രഭുജി? ഹരേ കൃഷ്ണ. അതെ, ആർക്കെങ്കിലും ഇപ്പൊ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. അല്ലെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ ആണെങ്കിൽ പിന്നീട് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഗ്രൂപ്പിൽ ഇട്ടാൽ മതി. രേണുമാതാജി കുറച്ച് സമയത്തേക്ക് 1 മണിക്കൂർ നേരത്തേക്ക് ഗ്രൂപ്പ് തുറന്നു വെച്ചിട്ടുണ്ടായിരുന്നു, നല്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞിട്ടൊരു ഇപ്പൊ 9 മണിക്ക് തുറന്നിട്ട് ഒരു 10:30 അങ്ങനെയൊക്കെ ക്ലാസ് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് അത് ക്ലോസ് ചെയ്യാം. ഒറ്റ കാര്യം കൂടെ ഇപ്പൊ ഓപ്പൺ ആയിട്ട് അത് പറയുകയാണെ. ഇപ്പൊ നമ്മൾ ചെയ്യാത്ത ക്വിസ് ആണെങ്കിൽ ഇവിടെ എങ്ങനെ സർക്കിൾ മാത്രമേ വരുള്ളൂ. മറ്റേതിൽ വന്ന പോലെ നമുക്ക് ഓറഞ്ച് കളർ ടിക്ക് വരില്ല. ഇപ്പൊ നമ്മൾ ഒന്നാമത്തെ ക്വിസ് ചെയ്തിട്ടില്ല, നമ്മൾ ഡയറക്റ്റ് ആയിട്ട് രണ്ടാമത്തതിലോട്ടാണ് പോകാൻ ശ്രമിക്കുന്നതെങ്കിൽ നമുക്ക് അവിടെ നോട്ടിഫിക്കേഷൻ വരും. സെർവർ സ്ലോ ആണ് തോന്നുന്നു. അപ്പൊ നോട്ടിഫിക്കേഷൻ വരും, ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വരും. പ്ലീസ് ഗോ ബാക്ക് ആൻഡ് കംപ്ലീറ്റ് ദ പ്രീവിയസ് ക്വിസ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ 1 ചെയ്താൽ മാത്രമേ നമുക്ക് 2 ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഡെയിലി പ്രഭുജി എടുക്കുന്ന ക്ലാസ്സിനനുസരിച്ച് നമ്മൾ ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അത് ചെയ്യുന്നത് ബുദ്ധിമുട്ടായിരിക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇപ്പൊ ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ ടെൻഷൻ ആവണ്ട. പിന്നീട് നിങ്ങൾ ചെയ്താൽ മതി. ഇന്നോ അല്ലെ നാളെ രാവിലെ ആയിട്ടോ അങ്ങനെ ചെയ്താൽ മതി. എല്ലാവരും കുറെ 11 ലാംഗ്വേജിൽ ക്ലാസ് നടക്കുന്നുണ്ട്. അപ്പോ എല്ലാവരും കുറെ ഗ്രൂപ്പ്സ് ഉണ്ട്. അപ്പൊ അതിലുള്ള ആൾക്കാർ എല്ലാവരും ട്രൈ ചെയ്യുന്നുണ്ടാവും അതേസമയം. അതുകൊണ്ടാണ് ചെയ്യാൻ പറ്റാത്തത്. പിന്നീട് നിങ്ങൾക്ക് നാളെ രാവിലെ ഒക്കെ ചെയ്താൽ മതി.
പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ ഗ്രൂപ്പ് തുറന്നു നോക്കും. അന്നേരം ആ ഗ്രൂപ്പിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ചെയ്യാൻ പറ്റാത്ത ആ സ്ക്രീൻഷോട്ട് എന്താണ് കാണിക്കുന്നത് അത് അയച്ചു കൊടുത്താൽ മതി. അതായത് സൂര്യമാതാജിക്ക് മെസ്സേജ് അയച്ചാൽ മതി. അവർ നിങ്ങളെ സഹായിക്കും. ഹരേ കൃഷ്ണ. സൂര്യമാതാജി കഴിഞ്ഞില്ല അല്ലെ? മാതാജി കഴിഞ്ഞില്ല അല്ലെ? മാതാജി സോറി, മാതാജി ബിസി ആണെങ്കിൽ കുഴപ്പമില്ല. കഴിഞ്ഞില്ലേ മാതാജി? കേട്ടോ. താങ്ക് യു മാതാജി. പ്രഭുജി എന്റെ സംശയം ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൽ അയക്കാൻ പറഞ്ഞാൽ മതി. ഞാൻ നോക്കാം. 10 മണിയാവും ക്ലാസ് കഴിയുന്ന സമയത്ത് ഗ്രൂപ്പിൽ നോക്കാം ഞാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ തുറന്നു വെക്കും. അപ്പൊ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതോ പറ്റുന്നില്ലെങ്കിൽ ഗ്രൂപ്പിൽ ഇട്ടാൽ മതി. മാതാജി പിന്നീട് നിങ്ങൾക്ക് അതിന് മറുപടി തരുവേ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് 1-ാമത്തെ അധ്യായം നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ? ഭഗവത്ഗീതയില് 18 അധ്യായങ്ങളാണ്. അതാണ് 18 ദിവസങ്ങളിലായിട്ട് ഓരോ അധ്യായങ്ങളിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്, നമ്മളെ ശ്ലോകങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. മുഴുവനായിട്ട് പഠിക്കുന്നില്ല. മുഴുവനായിട്ട് നമ്മൾ സെക്കൻഡ് ലെവലിൽ പഠിക്കും. 18 അധ്യായങ്ങൾ 700 ശ്ലോകങ്ങളും പഠിക്കും. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം പ്രാർത്ഥനയോടെ. ഓം അജ്ഞാനതിമിരാന്ധസ്യ അനനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാത്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാംശ ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹന്നൗമി സർവാനന്ദകരം പരം ഹരിനാമ പദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരീശനമോ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമേ നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധര. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ की जय. ഹരേ കൃഷ്ണ. അപ്പോൾ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ പഠിച്ചു അല്ല? ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കുന്നത്. എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദര് വിവർത്തനം ഭാവാർത്ഥം നൽകിയിട്ടുള്ള ഭഗവത്ഗീത യഥാരൂപം. ഇതാണ് ശ്രീ രാധാ ഗോവിന്ദ്, നമ്മുടെ മാംഗ്ലൂരിലുള്ള രാധാകൃഷ്ണ വിഗ്രഹം. അപ്പോ നമ്മള് ഗീത പഠിക്കുന്നത് എന്തിനാണ് എന്ന് ശങ്കരാചാര്യർ ഗീതാ മഹാത്മ്യത്തിൽ പറഞ്ഞിരിക്കുന്നു. അത് നമുക്ക് കേൾക്കാം. അത് ശ്ലോകം, അതിന്റെ വിവർത്തനമുണ്ട്. അപ്പോ ശങ്കരാചാര്യർ ഭഗവത്ഗീത എന്തിനാണ് നമ്മൾ പഠിക്കുന്നത് എന്ന് നമുക്ക് പറഞ്ഞു തരുന്നു. അത് നമുക്ക് ഗീതാ മഹാത്മ്യം കേട്ടിട്ട് നമുക്ക് പിന്നീട് ക്ലാസ്സിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഗീതാശാസ്ത്രമിദം പുണ്യം യഃ പഠേത് പ്രയതാ പുമാൻ വിഷ്ണോ പദമമാപ്നോതി ഭയശോകാതിവർജിതാ. ഹരേ കൃഷ്ണ. സ്ക്രീന് കാണാലോ അല്ലേ? ഓക്കെ അല്ലേ? സ്ക്രീന് കാണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവത്ഗീത ഒരു അതീന്ദ്രിയ സാഹിത്യമാണ്. അത് വളരെ ശ്രദ്ധയോടുകൂടി വായിക്കണം. ഗീതാശാസ്ത്രമിതം പുണ്യം യഃ പഠേത് പ്രയതാ പുമാൻ. ഭഗവത്ഗീതയുടെ നിർദ്ദേശങ്ങൾ വേണ്ടവണ്ണം പിന്തുടരുന്നവർ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും മുക്തരാകും. ഭയശോകാതിവർജിത. ജീവിതത്തിലെ എല്ലാ ഭയങ്ങളിൽ നിന്നും വിമുക്തരാകും. അടുത്ത ജന്മം ആത്മീയ ജീവിതം കൈവരിക്കുകയും ചെയ്യും.
गीताध्यायनशीलस्य प्राणायामपरस्य च नैव सन्ति हि पापानि पूर्वजन्मकृतानि च. ആത്മാർത്ഥമായി ഗൗരവമായി ഭഗവത്ഗീത വായിക്കുന്ന ഒരാളെ ഭഗവത് കരുണയാൽ മുമ്പ് ചെയ്ത പാപങ്ങളുടെ ഫലം ബാധിക്കുകയില്ല. മലിനേ മോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃത് ഗീതാമൃത സ്നാനം സംസാര മലനാശനം. നിത്യവും ജലത്തിൽ സ്നാനം ചെയ്ത് ദേഹശുദ്ധി വരുത്താം. എന്നാൽ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തിൽ ഒരിക്കലെങ്കിലും സ്നാനം ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ഭൗതിക ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളും നശിച്ചു പോകുന്നു. ഗീതാസു ഗീതകർത്തവ്യ കിം മന്യേ ശാസ്ത്രവിസ്തരേ യാ സ്വയം പത്മനാഭസ്യ മുഖപത്മാത് വിനിസൃത. ഭഗവത്ഗീത പരമദിവ്യത്വ പുരുഷനാൽ ഉപദേശിക്കപ്പെട്ടതാകിയാൽ മറ്റൊരു വേദസാഹിത്യവും പഠിക്കേണ്ടതില്ല. ഭഗവത്ഗീത ശ്രദ്ധയോടും കൃത്യനിഷ്ഠയോടും കൂടി ശ്രവിക്കുകയും വായിക്കുകയും ചെയ്താൽ മതി. ഇന്നത്തെ കാലത്ത് ആളുകൾ ലൗകിക വ്യാപാരത്തിൽ അത്രയധികം മുഴുകിയിരിക്കുന്നത് കൊണ്ട് വേദസാഹിത്യം മുഴുവൻ വായിക്കുക അവർക്ക് അസാധ്യമത്രേ. എന്നാൽ അത് ആവശ്യമില്ല. ഈ ഒരൊറ്റ ഗ്രന്ഥം ഭഗവത്ഗീത മതി. കാരണം അത് എല്ലാ വേദസാഹിത്യങ്ങളുടെയും സാരസർവസ്വമാണ്. മാത്രവുമല്ല പ്രത്യേകിച്ചും അത് പരമദിവ്യത്വ പുരുഷനാൽ ഉപദിഷ്ടവുമാണ്. ഭാരതാമൃത സർവസ്വം വിഷ്ണോ വക്രവിനിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മ ന വിദ്യതേ. ഗംഗാജലം പാനം ചെയ്യുന്നവൻ മോക്ഷം പ്രാപിക്കുന്നു. ഭഗവത്ഗീതാമൃതം പാനം ചെയ്യുന്നവനെ കുറിച്ച് പിന്നെ എന്ത് പറയാൻ? മഹാഭാരതത്തിന്റെ സാരാമൃതമത്രേ ഭഗവത്ഗീത. ഇത് ഭഗവാൻ സ്വയം ഉപദേശിച്ചതാണ്. സർവോപനിഷദോ ഗാവോ ഗോധാ ഗോപാലനന്ദന പാതോ വത്സ സുധീർഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത്. ഗീതോപനിഷത്ത് ഭഗവത്ഗീത എല്ലാ ഉപനിഷത്തുക്കളുടെയും സാരമാണ്. എല്ലാ ഉപനിഷത്തുക്കളും ഒരു പശുവിനെ പോലെയാണ്. ഗോപകുമാരൻ എന്ന പ്രശസ്തനായ ഭഗവാൻ കൃഷ്ണൻ ആ പശുവിനെ കറക്കുന്നു. അർജുനൻ ഒരു പശുക്കിടാവിനെ പോലെയാണ്. പണ്ഡിതന്മാരും പരമഭക്തരും അമൃതതുല്യ ദുഗ്ധമായ ഭഗവത്ഗീത പാനം ചെയ്യുന്നു. ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപീകം തസ്യ ദേവസ്യ സേവ. ഇക്കാലത്ത് ജനങ്ങൾ ഒരേ ഒരു ധർമ്മഗ്രന്ഥത്തെയും ഒരേ ഒരു ഈശ്വരനെയും ഒരേ ഒരു മതത്തെയും ഒരേ ഒരു പ്രവൃത്തിയെയും മാത്രം സ്വീകരിക്കുവാൻ ഉത്സുകരാണ്. ആകയാൽ ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം ഒറ്റ ഗ്രന്ഥം മാത്രം ഉണ്ടായിരിക്കട്ടെ. ലോകത്തിന് പൊതുവായ ഏക ധർമ്മഗ്രന്ഥം ഭഗവത്ഗീത. ഏകോ ദേവോ ദേവകീ പുത്ര ഏവ സമസ്ത വിശ്വത്തിനും ഒരേ ഒരു ഈശ്വരൻ മാത്രം ഉണ്ടായിരിക്കട്ടെ. ശ്രീകൃഷ്ണ ഭഗവാൻ. ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി ഒരേ മന്ത്രം ഒരേ പ്രാർത്ഥന തിരുനാമ സങ്കീർത്തനം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. കർമാപ്യക്യം തസ്യ ദേവസ്യ സേവ ഒരൊറ്റ പ്രവൃത്തി മാത്രം ഉണ്ടായിരിക്കട്ടെ. പരമദിവ്യത്വ പുരുഷന്റെ സേവനം. അപ്പോ എന്താ പറയുന്നത്? ഈ കാലത്ത് എല്ലാവരും ബിസിയാണല്ലേ, എല്ലാവരും തിരക്കണം. അപ്പോ ഇവിടെ ശങ്കരാചാര്യർ പറയുന്നു നമ്മള് അനേകം വേദങ്ങളും അതൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. എന്റെ ഒരേ കാര്യം ഒരേ ഗ്രന്ഥം മാത്രം. ഏകം ശാസ്ത്രം ദേവകീപുത്രഗീതം. ദേവകീപുത്രൻ ആരാണ്? ശ്രീകൃഷ്ണ ഭഗവാൻ അല്ലെ. ആ ശ്രീകൃഷ്ണ ഭഗവാൻ ഉപദേശിച്ച ആ ഭഗവത്ഗീത അത് ഒറ്റയൊന്ന് പഠിച്ചാൽ മതി എന്ന് പറയുന്നു. പിന്നെ കുറെ 33 കോടി ദേവിദേവന്മാരൊക്കെ ഉണ്ടല്ലേ. അപ്പോ ഇവിടെ പറഞ്ഞു ഏകോ ദേവോ ദേവകീപുത്ര ഏവ സമസ്ത വിശ്വത്തിനും ഒരേ ഒരു ഈശ്വരൻ മാത്രം ഉണ്ടായിരിക്കട്ടെ. അപ്പൊ നമ്മള് അങ്ങനെ കുറെ ആൾക്കാരെ ആരാധിക്കാനായിട്ട് നമ്മൾ പോകണ്ട. കൃഷ്ണനെ ആരാധിക്കാനായിട്ട് ശങ്കരാചാര്യർ ഇവിടെ പറയുന്നു. പിന്നെ അനേകം മന്ത്രങ്ങൾ അതൊക്കെ നമ്മൾ ജപിക്കേണ്ട ആവശ്യമില്ല. എന്താണ്? ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം തിരുനാമ സങ്കീർത്തനം ചെയ്താൽ മതി എന്ന് പറയുന്നു. പിന്നെ സേവനങ്ങൾ ഭഗവാന്റെ ആ ഭക്തിക സേവനങ്ങൾ ചെയ്യാനായിട്ടും പറയുന്നു. ഹരേ കൃഷ്ണ. അപ്പോ ഭഗവത്ഗീത കേൾക്കാലോ മാതാജി അല്ലേ? ചെറിയ ഹരേ കൃഷ്ണ. കേൾക്കാം പ്രഭുജി, കേൾക്കാം. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ നമ്മള്
ഭഗവത്ഗീതയിലെ 18 അധ്യായങ്ങളായിട്ടാണുള്ളത്. നിങ്ങൾക്കൊക്കെ അറിയുന്ന ആളായിരിക്കും. കുറെ ആൾക്കാരൊക്കെ ഭഗവത്ഗീതയൊക്കെ മുന്നേ പഠിച്ചിട്ടുള്ളവരാണ്. അപ്പോ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ്. ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങളാണുള്ളത്. 700 ശ്ലോകങ്ങളായിട്ട് അല്ലെ. അതിൽ 574 ശ്ലോകങ്ങൾ ഭഗവാൻ പറയുന്നു, 84 ശ്ലോകങ്ങൾ അർജുനൻ പറയുന്നു, 41 ശ്ലോകങ്ങൾ സഞ്ജയൻ പറയുന്നതാണ്, ഒരു ശ്ലോകം ധൃതരാഷ്ട്ര പറയുന്നതാണ്. അപ്പൊ അങ്ങനെ 700 ശ്ലോകങ്ങളാണുള്ളത്. അതിലെ ആദ്യത്തെ 6 അധ്യായങ്ങളിൽ ഭഗവാൻ കർമ്മയോഗത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. മധ്യത്തിലുള്ള 6 അധ്യായങ്ങൾ ഭക്തിയോഗത്തെ കുറിച്ചും അവസാനത്തെ 6 അധ്യായങ്ങൾ ജ്ഞാനയോഗത്തെ കുറിച്ചും. അപ്പോ അർജുനൻ കുറെ സംശയങ്ങളൊക്കെ ചോദിച്ചു തുടങ്ങുന്നു. അപ്പൊ അതിന് ഓരോരോ ഉത്തരങ്ങളായിട്ട് ഭഗവാൻ ഓരോ യോഗത്തിലൂടെയാണ് മറുപടി കൊടുക്കുന്നത്. കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം, അങ്ങനെ ഓരോ യോഗത്തിലൂടെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോ 18 അധ്യായങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട അധ്യായങ്ങളാണ് മധ്യത്തിലുള്ള 6 അധ്യായങ്ങൾ. അതിലാണ് ഭക്തിയോഗം വളരെ പ്രധാനപ്പെട്ട കാര്യം. 7 മുതൽ 12 വരെയുള്ള 6 അധ്യായങ്ങളിൽ. അപ്പൊ ഇവിടെ ഒരു ഭൗതികമായിട്ടുള്ള ഉദാഹരണം കൊടുക്കുന്നത് ഇതൊരിക്കലും ഇതിനെ ഉപമിക്കാനായിട്ട് സാധിക്കില്ല. എന്നാലും നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറഞ്ഞു. നമ്മൾ സാധാരണ ഇങ്ങനെയുള്ള ബർഗറൊക്കെ കഴിക്കുമ്പോൾ അതിന്റെ സത്ത് മുഴുവനായിട്ടും മധ്യത്തിലാണ് ഉണ്ടാവുക അല്ലെ. അതിനെ കവറിങ് ചെയ്തിട്ട് അതിന്റെ മധ്യത്തിലായിട്ടാണ് അതിന്റെ സത്ത് മുഴുവനായിട്ടുണ്ടാവുക. നമ്മൾ പിന്നെ വില കൂടിയ ഒരു റിംഗ് ഒക്കെ വാങ്ങിക്കുമ്പോൾ അതൊക്കെ നല്ല വെൽവെറ്റിന്റെ ബോക്സ് ഒക്കെ ആക്കിയിട്ട് അതിന്റെ മധ്യത്തിലായിട്ട് സൂക്ഷിച്ചിരിക്കും. അപ്പൊ അതുപോലെ ഭഗവത്ഗീതയില് ഭഗവാന് ഈ ഭക്തിയോഗം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടത്. അപ്പൊ അത് 6 അധ്യായങ്ങളിൽ ആദ്യമായിട്ടും പിന്നെ അവസാനമായിട്ട് 6 അധ്യായങ്ങൾ, അതിന്റെ മധ്യത്തിലായിട്ട് വളരെ പ്രധാനപ്പെട്ട ഭക്തിയോഗം ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് കൂടുതൽ ശ്രദ്ധയോടെ പഠിക്കാം പിന്നീട്. അപ്പൊ ആരും ആദ്യം തന്നെ 1-ാമത്തെ 2-ാമത്തെ ചാപ്റ്റർ കഴിയുമ്പോൾ വിട്ടുപോകാതിരിക്കുക. വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ വരുന്നത് 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങളിലാണ്. നമുക്ക് കൂടുതൽ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ സാധിക്കുന്നതാണ്. ഭഗവാൻ പറയുന്നു, സുസുഖം കർത്തുമവേ, നമുക്കൊക്കെ എളുപ്പമായിട്ടൊക്കെ ചെയ്യാൻ സാധിക്കുന്ന, സന്തോഷത്തോടു കൂടിയൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് ഭഗവാൻ ഉപദേശിക്കുന്ന ഈ ഭക്തിയോഗം ഒക്കെ. ഇപ്പൊ ഭഗവത്ഗീതയിലെ 5 വിഷയങ്ങളെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഭഗവത്ഗീതയിലെ 18 അധ്യായങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ 18 അധ്യായങ്ങളിലെ 5 വിഷയങ്ങളാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. 1-ാമത് ഈശ്വരൻ, ആരാണ് ദൈവം, ആരാണ് ഈശ്വരൻ എന്നത് പറയുന്നു. പിന്നീട് 2 ജീവാത്മാവ്, നമ്മളൊക്കെ ജീവാത്മാവാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ആരാണ്, നമ്മൾ ഈ ശരീരമാണോ ആത്മാവാണോ, അതിനെ കുറിച്ചൊക്കെ ഭഗവാൻ ഇനി നാളത്തെ അധ്യായത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ പറഞ്ഞു തരുന്നത്. 2-ാമത്തെ ചാപ്റ്ററിൽ ആത്മാവിനെ കുറിച്ചൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോ ജീവാത്മാവിനെ കുറിച്ച് പറയുന്നു. പിന്നെ 3-ാമതായിട്ട് ഭൗതിക പ്രകൃതിയെ കുറിച്ച് പഠിക്കുന്നു. ഭൗതിക പ്രകൃതിക്ക് 3 ഗുണങ്ങളുണ്ട്: സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇതിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കും. പിന്നെ കാലം, സമയം അല്ലെ, എല്ലാം കാലത്തെ അതിജീവിച്ചവരായി ആരും ഇല്ല എന്നൊക്കെ പറയും അല്ലെ. അപ്പൊ കാലം എന്ന് പറയുന്നത് അതും ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. പിന്നെ കർമ്മം, 5-ാമതായിട്ട് കർമ്മം, അകർമ്മം, നിഷ്കാമ കർമ്മം, വികർമ്മം, അങ്ങനെ കർമ്മങ്ങൾ കുറെ തരത്തിലുണ്ട്. അതിനെ കുറിച്ചൊക്കെ നമ്മൾ പഠിക്കും. അപ്പോ ഈ 5 കാര്യങ്ങൾ പറഞ്ഞതിൽ 4 ആദ്യം പറഞ്ഞിട്ടുള്ള 4 കാര്യങ്ങളും ശാശ്വതമായിട്ടുള്ളതാണ്: ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം. ഇതിനെ നമുക്ക് ഇതിനെയൊന്നും മാറ്റാൻ സാധിക്കില്ല. എന്നാൽ 5-ാമത് പറഞ്ഞിട്ടുള്ള കർമ്മം, അത് നമ്മൾ ചെയ്യുന്നതാണ്, അതിന്റെ ഫലങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നത്. അതിനെ നമുക്ക് മാറ്റാൻ സാധിക്കും. നമ്മുടെ കർമ്മഫലങ്ങളെ നമുക്ക് തന്നെ മാറ്റാൻ സാധിക്കും. നമ്മൾ ഇന്നെന്ത് കർമ്മങ്ങൾ ചെയ്യുന്നോ അതിന്റെ ഫലങ്ങളാണ് നമ്മൾ പിന്നീട് അനുഭവിക്കേണ്ടി വരിക അല്ലെ. അപ്പൊ ഇപ്പോഴും നമ്മൾ സത്കർമ്മങ്ങൾ ചെയ്യാം, അങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്താകുമ്പോൾ നമുക്ക് അതിന്റെ ഫലങ്ങള്, മോശഫലങ്ങളൊന്നും അനുഭവിക്കേണ്ടി വരില്ല അല്ലെ. അതിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഭഗവാൻ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് ഓരോ അധ്യായങ്ങളിലായിട്ട് അതൊക്കെ പഠിക്കാം. പ്രധാനപ്പെട്ട 5 വിഷയങ്ങളാണ്: ഈശ്വര, ജീവ, പ്രകൃതി, കാല, കർമ്മം. ഇപ്പൊ ഭഗവത്ഗീത എന്ന് പറയുന്നത് സൂര്യനെ പോലെയാണ്. അതിനെന്താണ് മായാവാദികൾ, മറ്റുള്ളവര് നിരീശ്വരവാദികൾ, അവരുടെ ജൽപ്പനങ്ങൾ കൊണ്ടൊന്നും ഒരിക്കലും അത് ഇല്ലാതാവില്ല. നമുക്ക് ടോർച്ച് ലൈറ്റിന്റെ പ്രകാശം കൊണ്ട് സൂര്യനെ നിഷ്പ്രഭമാക്കാൻ സാധിക്കില്ല അല്ലെ. അപ്പൊ അതുപോലെ തന്നെ ഭഗവത്ഗീത എന്ന് പറയുന്നത് അത്രയും പരിശുദ്ധമാണ്. അത് എല്ലാവരെയും ശുദ്ധീകരിക്കും. നമുക്ക് അതിനുള്ള യോഗ്യതയില്ല എന്ന് ആരും കരുതാൻ പാടില്ല. സൂര്യന്റെ പ്രകാശം എല്ലായിടത്തും എത്തും അല്ലെ. അത് അഴുക്ക് വെള്ളത്തിലും നല്ല വെള്ളത്തിലും ഒക്കെ എത്തും. അതിനെയൊക്കെ
ശുദ്ധീകരിക്കുക, അഴുക്ക് വെള്ളത്തെയൊക്കെ ശുദ്ധീകരിക്കുക അല്ലെ. അതുപോലെ തന്നെ ഭഗവത്ഗീത എല്ലാവരും നമ്മുടെ ഉള്ളിലുള്ള പാപത്തെയൊക്കെ ഇല്ലാതാക്കും, എല്ലാറ്റിനെയും നിഷ്പ്രഭമാക്കുക അല്ലെ. നേരത്തെ ശങ്കരാചാര്യർ പറഞ്ഞു നമ്മുടെ എല്ലാ പാപങ്ങളെയും എല്ലാ ദുഃഖങ്ങളെയും എല്ലാം അകറ്റുന്നതാണ് ഈ ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇത് നേരത്തെ ചർച്ച ചെയ്തല്ലേ. ഈശ്വരൻ എന്താണ്, ആ ജീവാത്മ, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. ഭഗവത്ഗീത വിഷയം 5 അടിസ്ഥാന തത്വങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ഭഗവത്ഗീതയിൽ പരമനിയന്താവായ ഈശ്വരനും നിയന്ത്രിത ജീവസത്തകളായ ജീവന്മാർ വിഷയമാകുന്ന ഭൗതിക പ്രകൃതി, കാലം, പ്രപഞ്ച അസ്തിത്വത്തിന്റെ കാലയളവ് അതല്ലെങ്കിൽ ഭൗതിക പ്രകൃതിയുടെ പ്രകടന കാലം, കർമ്മം ഇവയും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇന്നലെ ഇതൊക്കെ ചർച്ച ചെയ്തിട്ടുള്ളതാണ് അല്ലെ. പ്രഭുപാദർ ലോകം മുഴുവനായിട്ട് രഥയാത്രയൊക്കെ സംഘടിപ്പിക്കുകയുണ്ടായി. 14 പ്രാവശ്യം ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയുണ്ടായി. ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊച്ചിയിലും പ്രഭുപാദർ വന്നിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ കൊച്ചിയിൽ പ്രഭുപാദർ വന്നിട്ടുള്ള ആ ജലദൂതയില് കൊച്ചിയിലും വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഓർമ്മക്കായിട്ട് അവിടെ കൊച്ചിയിൽ എന്താണ് അവിടെ ഭക്തന്മാരൊക്കെ കൂടി പ്രഭുപാദരുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് അവിടെ ഒരു സ്തൂപം നിർമ്മിച്ചിട്ടുണ്ട്. ഭഗവത്ഗീത പഠിതാവിന്റെ യോഗ്യതകളെ കുറിച്ച് അവതാരികയിൽ പറയുന്നു. അർജുനൻ ഭക്തനും ശിഷ്യനും ഉറ്റമിത്രവും ആകയാലാണ് ഭഗവത്ഗീത അദ്ദേഹത്തിന് ഉപദേശിക്കപ്പെട്ടത്. അതുകൊണ്ട് അർജുനന് സമാനമായുള്ള ഗുണങ്ങളുള്ള ഒരാൾക്കാണ് ഭഗവത്ഗീത നന്നായി ഗ്രഹിക്കാൻ കഴിയുക. പ്രഭുപാദരുടെ കുട്ടിക്കാലത്തെ കുറിച്ചൊക്കെ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ഗുരുവിനെ കണ്ടതും പിന്നീട് ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാനായിട്ട് ജലദൂതയിലും അമേരിക്കയിലേക്ക് പോയതും അവിടെ വെച്ചിട്ട് ഈ 1966 ഇസ്കോൺ സ്ഥാപിച്ചതും പിന്നെ ഈ പിക്ചർ അവിടെ ടോംസൺ സ്ക്വയർ പാർക്ക് എന്ന സ്ഥലത്ത് ഒരു സങ്കീർത്തനം നടക്കുകയുണ്ടായി. അതിൽ ആയിരക്കണക്കിന് ജനങ്ങൾ പങ്കെടുക്കുകയുണ്ടായി. അത് എല്ലാ മാധ്യമങ്ങളും എല്ലാം റിപ്പോർട്ട് ചെയ്യുക, അങ്ങനെ എല്ലാ ലോകം മുഴുവനായിട്ട് പ്രഭുപാദരെ കുറിച്ച് അറിയുകയുണ്ടായി. സമൂഹത്തിലെ ഉയർന്ന വ്യക്തികളായിട്ടൊക്കെ നിരന്തരം ഈ ഭഗവത്ഗീത എല്ലാവരെയും പഠിപ്പിക്കേണ്ടതിനെ കുറിച്ചൊക്കെ പ്രഭുപാദർ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ഇവിടെ നമ്മുടെ ഭാരതത്തിലും നമ്മുടെ പഠനത്തിന്റെ അതിലൊരു വിഷയമായിട്ട് ഭഗവത്ഗീത ഉൾപ്പെടുത്താനായിട്ട് കുറെ പ്രധാനമന്ത്രിമാരെയൊക്കെ കണ്ടിട്ട് പ്രഭുപാദർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അതൊന്നും അത്ര കണ്ടിട്ട് അവരൊന്നും അത് ചെവിക്കൊണ്ടില്ല. എന്നാൽ വിദേശ രാജ്യങ്ങളിലൊക്കെ ഈ സർവകലാശാലകളിലൊക്കെ സിലബസിന്റെ ഭാഗമായിട്ട് ഭഗവത്ഗീത തന്നെ പഠിപ്പിക്കുന്നുണ്ട് വിദേശ രാജ്യങ്ങളിലൊക്കെ. ഇതൊക്കെ നമ്മൾ ഇന്നലെ പറഞ്ഞു. നമ്മള് ടെമ്പിളിന്റെ അഡ്രസ് എന്താണ്, നമ്മൾ മൂകാംബിയൊക്കെ പോകുമ്പോൾ അത് അവിടെ തന്നെയാണ്. ഉടുപ്പി ക്ഷേത്രത്തിനൊക്കെ അടുത്തായിട്ട് തന്നെയാണ്. അവിടെ വലിയൊരു രാധാഗോവിന്ദന് വലിയൊരു ക്ഷേത്രം നിർമ്മിക്കുന്നുണ്ട്. ഭാവിയിൽ നമുക്കിനി അവിടെ ഗസ്റ്റ് ഹൗസിലൊക്കെ താമസിച്ചിട്ട് നമുക്ക് അവിടെ ദർശനമൊക്കെ എടുക്കാം. ടെമ്പിൾ പ്രസിഡന്റ് നാമനിഷ്ഠദാസ് പ്രഭുജി ബിടെക് IIT കാൺപൂർ, അദ്ദേഹമാണ് ഈ ക്ലാസ്സുകളൊക്കെ നയിക്കുന്നത്. അദ്ദേഹത്തിന്റെ കീഴിലാണ് ഞങ്ങളൊക്കെ ഭഗവത്ഗീത പറഞ്ഞു തരുന്നത്. നമ്മൾ ഇന്നലെ പറഞ്ഞു ഗുരു പരമ്പരയിൽ കൂടി വരുന്നതാണ് ജ്ഞാനം. ഇന്നലെ നമ്മൾ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രഭുപാദരുടെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതിക്ക് അനേകം ശിഷ്യന്മാരുണ്ടായിരുന്നാൽ പ്രഭുപാദർക്ക് മാത്രമേ ഈ കൃഷ്ണാബോധം ലോകം മുഴുവൻ പ്രചരിപ്പിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ആ പ്രഭുപാദർക്ക് അനേകം ശിഷ്യന്മാരുണ്ട്, സന്യാസ ശിഷ്യന്മാരുണ്ട്. അവരൊക്കെ ദീക്ഷയൊക്കെ നൽകുന്നു, ധാരാളം ആൾക്കാർക്ക് ശിഷ്യത്വം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ശിഷ്യനാണ് ശ്രീ ലജ്ജായ പതാക സ്വാമി ഗുരു മഹാരാജ്. അദ്ദേഹം ഇന്നലെ നമ്മൾ പറഞ്ഞു ഇസ്കോണിന് വലിയ കൽക്കത്തയില് മായാപ്പൂരിൽ വലിയൊരു ക്ഷേത്രം നിർമ്മിക്കുന്നതായിട്ട് അല്ലെ. അതിന്റെ മായാപ്പൂരിന്റെ ചുമതലയൊക്കെ വഹിക്കുന്നത് ജയപതാക സ്വാമി ഗുരു മഹാരാജാണ്. അദ്ദേഹത്തിന് ലോകം മുഴുവനായിട്ട് 60,000-ലധികം ശിഷ്യന്മാരുണ്ട്. അദ്ദേഹം 50 വർഷത്തോളമായി സന്യാസം എടുത്തിട്ട് ഇപ്പോഴും അദ്ദേഹം ആൾക്കാർക്ക് ദീക്ഷയൊക്കെ നൽകുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ കീഴിലാണ് നമ്മളൊക്കെ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഭഗവത്ഗീതയൊക്കെ പഠിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ള നാമനിഷ്ഠദാസ് പ്രഭുജിയുടെ നേതൃത്വത്തിലാണ് ഈ ഭഗവത്ഗീത ക്ലാസ് നടത്തുന്നത്. ആ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ഇപ്പൊ ഭഗവത്ഗീത യഥാരൂപം ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ഭഗവത്ഗീത ആ ഗുരു പരമ്പരയിൽ കൂടി വരുന്നതാണ്. കൃഷ്ണനിൽ നിന്നും വരുന്ന ആ പരമ്പര. കൃഷ്ണൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു, ബ്രഹ്മാവ് നാരദമുനി വ്യാസദേവന്, അങ്ങനെ ആ പരമ്പരയിൽ വരുന്നതാണ്. 32ാമത്തെ ആചാര്യനാണ് എസ് ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ. ശ്രീല പ്രഭുപാദരുടെ ഗുരുവാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ. അദ്ദേഹത്തിന്റെ ഗുരു ഗൗരകിശോരിദാസ് ബാബാജി, അദ്ദേഹത്തിന്റെ ഗുരു ഭക്തി വിനോദ് ഠാക്കൂർ, അദ്ദേഹത്തിന്റെ ഗുരു ജഗന്നാഥ് ദാസ് ബാബാജി. അങ്ങനെ ആ പരമ്പര പോയി നിൽക്കുന്നത് ബ്രഹ്മാവിനും ബ്രഹ്മാവിലൂടെ ഭഗവാനിലുമാണ്. അപ്പൊ നമ്മുടെ സമ്പ്രദായത്തിന്റെ പേര് ബ്രഹ്മമധ്വ ഗൗഡീയ സമ്പ്രദായം എന്ന് പറയുന്നത്.
ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങുന്ന സമ്പ്രദായം ബ്രഹ്മ സമ്പ്രദായം. നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്ന 4 സമ്പ്രദായങ്ങളാണ് നിലവിലുള്ളതെന്ന് പറയുന്നത്. അപ്പൊ ആ 4 സമ്പ്രദായങ്ങളിലുള്ള ഗുരുവിൽ നിന്ന് നമ്മൾ ശിഷ്യത്വം എടുക്കണം, അവരിൽ നിന്നും ജ്ഞാനം നേടണം എന്ന് പറയും. 1 ബ്രഹ്മസമ്പ്രദായം, 2 ശ്രീ സമ്പ്രദായം, 3 കുമാര സമ്പ്രദായം, 4 വിഷ്ണു സമ്പ്രദായം. അപ്പൊ എന്താണ് ബ്രഹ്മസമ്പ്രദായം, ശ്രീ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, കുമാര സമ്പ്രദായം. വിഷ്ണു സ്വാമി ആ രുദ്ര സമ്പ്രദായത്തിന്റെ ആചാര്യനാണ്. അപ്പോൾ 4 സമ്പ്രദായം: ബ്രഹ്മ സമ്പ്രദായം, ശ്രീ സമ്പ്രദായം, കുമാര സമ്പ്രദായം, രുദ്ര സമ്പ്രദായം. അപ്പോ ബ്രഹ്മസമ്പ്രദായം എന്ന് പറയുന്നത് ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങുന്നത്, ശ്രീ സമ്പ്രദായം എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയിൽ നിന്ന് തുടങ്ങുന്നത്, പിന്നെ രുദ്ര സമ്പ്രദായം ശിവനിൽ നിന്ന് തുടങ്ങുന്നത്, കുമാര സമ്പ്രദായം 4 കുമാരന്മാരിൽ നിന്ന് തുടങ്ങുന്നത്. നമ്മുടെ സമ്പ്രദായം ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം ഇസ്കോൺ ഫോളോ ചെയ്യുന്നത്. ബ്രഹ്മാവിൽ നിന്ന് മധ്വാചാര്യൻ, നമുക്കറിയാം ഉടുപ്പി ക്ഷേത്രമൊക്കെ നിർമ്മിച്ചിട്ടുള്ള മധ്വാചാര്യൻ വായുദേവന്റെ അവതാരമാണ്. അദ്ദേഹം നമ്മുടെ പരമ്പരയിലെ 5ാമത്തെ ആചാര്യനാണ്. പിന്നെ ഗൗരംഗ മഹാപ്രഭു, ചൈതന്യ മഹാപ്രഭു, അതിനെക്കുറിച്ച് നമ്മൾ പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം എന്ന് പറയുന്നു. അപ്പൊ ഈ നേരത്തെ പറഞ്ഞിട്ടുള്ള 4 പരമ്പരകളിൽ നിന്ന് നമ്മൾ ജ്ഞാനം നേടണം, അവരുടെ ശിഷ്യത്വം എടുക്കണം എന്ന് പറയും. അപ്പോ ശ്രീ സമ്പ്രദായം നമുക്കറിയാം, തമിഴ്നാട്ടിലും അങ്ങനെയൊക്കെ ഉണ്ട്. അവര് ലക്ഷ്മി നാരായണനെ പൂജിക്കുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇസ്കോൺ ഫോളോ ചെയ്യുന്നത് രാധാകൃഷ്ണന്മാരെയാണ് എല്ലാ ക്ഷേത്രങ്ങളിലും പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ആ രാധാകൃഷ്ണന്മാർക്കാണ് പൂജകളൊക്കെ ചെയ്യുന്നത്, ആരാധിക്കുന്നത്. അപ്പോ അങ്ങനെയുള്ള 4 പരമ്പരകളിൽ ഏതെങ്കിലും ഒന്നിൽ നിന്ന് അങ്ങനെയുള്ള ഗുരുവിനെ നമ്മൾ സ്വീകരിക്കണം എന്ന് പറയും. അതാണ് ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളത്. നമ്മളൊരു ഗുരുവിനെ സ്വീകരിക്കുമ്പോൾ അദ്ദേഹത്തോട് ചോദിക്കണം, നിങ്ങളുടെ ഗുരുവാണ്, നിങ്ങളുടെ ഗുരുവിന്റെ ഗുരുവാരാണ്, അങ്ങനെ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന പരമ്പരയിൽ വരുന്നതായിരിക്കണം. നമ്മൾ അങ്ങനെ ആ ശരിയായ പരമ്പരയിൽ കൂടിയുള്ള ജ്ഞാനം മാത്രമേ നമുക്ക് പൂർണ്ണത നൽകിയുള്ളൂ. നമുക്കറിയാം, ഇവിടെ നമ്മൾ മൊബൈലൊക്കെ ചാർജ് ചെയ്യുമ്പോൾ അത് ശരിയായിട്ട് കണക്ട് ചെയ്തിട്ടില്ലെങ്കിൽ അത് വർക്കാവില്ല അല്ലെ, ചാർജ് ചെയ്തില്ല. അതുപോലെ തന്നെ ആ പരമ്പരയിൽ കൂടി ആകുമ്പോൾ മാത്രമേ നമുക്ക് ആ ഭഗവാൻ എന്താണ് പറഞ്ഞിട്ടുള്ളത് ആ ജ്ഞാനം യഥാർത്ഥമായിട്ട് ലഭിക്കുള്ളൂ. മായവാദ പന്ഥാവിലൂടെ ഭഗവത്ഗീത പഠിക്കാൻ ശ്രമിക്കുന്നവർ വലിയ വിഡ്ഢിത്തമാണ് ചെയ്യുന്നതെന്ന് ചൈതന്യ മഹാപ്രഭു വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്രകാരമുള്ള വിഡ്ഢിത്തത്തിന്റെ ഫലമായി പഴുതേറ്റുപോയ ഒരു ഭഗവത്ഗീത വിദ്യാർത്ഥി ശരിയായ മാർഗനിർദ്ദേശമില്ലാതെ വിഷമിക്കുകയും സ്വധാമത്തിലേക്ക്, ദൈവസന്നിധിയിലേക്ക് അയാൾക്ക് മടങ്ങാൻ സാധിക്കാതെ വരികയും ചെയ്യുന്നു. അപ്പൊ മായാവാദികൾ എന്താണ് പറയുന്നത്? മായാവാദി ചൈതന്യ മഹാപ്രഭു പറയുന്നു, മായാവാദി കൃഷ്ണാപരാധി. അവർ പറയുന്നു ഭഗവാന് രൂപമില്ലെന്ന്. നമുക്കൊക്കെ രൂപമുണ്ട്, നമ്മളെയൊക്കെ സൃഷ്ടിച്ചിട്ടുള്ള ആ ഭഗവാന് രൂപമില്ലാതിരിക്കും അല്ലെ? ഭഗവാന് രൂപമുണ്ട്. ബ്രഹ്മസംഹിതയിൽ ബ്രഹ്മാവ് തന്നെ പറയും, ഈശ്വരാ പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹാനാദിരാതിർ ഗോവിന്ദ സർവകാരണക്കാരൻ. എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ള ആ ഗോവിന്ദനാണ്, എല്ലാറ്റിന്റെയും നിയന്താവ്. ഇപ്പൊ ഭഗവത്ഗീത എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യ ജീവിതത്തിലെ ഒരു ലൈഫ് മാനുവലാണെന്ന് പറയുന്നു. നമ്മുടെ ഈ മനുഷ്യജന്മം എങ്ങനെ നമ്മൾ ശരിയായ രീതിയിൽ ഉപയോഗിക്കണം, എന്തിനു വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം ലഭിച്ചിട്ടുള്ളത്, അതിനെക്കുറിച്ചൊക്കെയാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ നമുക്ക് ഉപദേശങ്ങൾ തരുന്നത്. നമുക്കറിയാം, നമ്മൾ എന്തെങ്കിലും ടോയ്സോ മറ്റുള്ള ഉപകരണങ്ങൾ, AC-യോ ഫ്രിഡ്ജോ കാറോ എന്ത് വാങ്ങിച്ചാലും നമുക്ക് അതിന്റെ കൂടെ എങ്ങനെ ഇത് ഉപയോഗിക്കണം എന്നുള്ള ഒരു മാനുവൽ കിട്ടും അല്ലെ? അപ്പോ അത് പ്രകാരം പ്രവർത്തിക്കുകയാണെങ്കിൽ ആ ഉപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കില്ല അല്ലെ? അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ മനുഷ്യജന്മം എങ്ങനെ ശരിയായ രീതിയിൽ ഉപയോഗിക്കാം, അതിനെക്കുറിച്ചാണ് ഭഗവത്ഗീത നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞു, നമ്മൾ എന്താണ് യഥാർത്ഥമായിട്ട് നമുക്കുള്ള പ്രശ്നങ്ങൾ, 4 പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത് ആഹാരം, നിദ്ര, ഭയം, മൈഥുനം. നമുക്കൊക്കെ ഭക്ഷണം കഴിക്കണം, ഉറങ്ങണം, മറ്റുള്ളവരിൽ നിന്ന് സ്വയം രക്ഷ നേടണം, പരമ്പരയെ നിലനിർത്തണം അല്ലെ? കുട്ടികളൊക്കെ ഉണ്ട്. അപ്പൊ അതാണ് നമ്മുടെ യഥാർത്ഥ പ്രശ്നം എന്ന് നമ്മൾ വിചാരിക്കുന്നത് അല്ലെ? എന്നാൽ ഭഗവത്ഗീത പറയുന്നു, ശാസ്ത്രങ്ങൾ പറയുന്നു, ഇതല്ല നമ്മുടെ യഥാർത്ഥ പ്രശ്നം. ഇത് ടെമ്പററി ആയിട്ടുള്ള പ്രശ്നമാണ്. യഥാർത്ഥ പ്രശ്നം ജന്മ, മൃത്യു, ജരാവ്യാധി. എല്ലാവരും ജനിക്കുന്നു, എല്ലാവർക്കും പ്രായമാവുന്നു, രോഗങ്ങൾ വരുന്നു, മരിക്കുന്നു.
ഇതിനാണ് നമ്മൾ സൊല്യൂഷൻ കണ്ടെത്തുന്നത്. ഇതാണ് നമ്മുടെ യഥാർത്ഥ പ്രശ്നം. നേരത്തെ പറഞ്ഞിട്ടുള്ള പ്രശ്നം എല്ലാവർക്കും ഉണ്ട്. മൃഗങ്ങളും അവരൊക്കെ ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് നമുക്ക് എന്താണ് വ്യത്യസ്തമായിട്ടുള്ളത്? നമുക്ക് ഉയർന്ന ബുദ്ധി ലഭിച്ചിട്ടുണ്ട് മനുഷ്യജന്മത്തിലെ. ആ മനുഷ്യജന്മത്തിൽ മാത്രമേ നമുക്ക് ഭഗവത്ഗീത മനസ്സിലാക്കാനും ഭഗവാനെ മനസ്സിലാക്കാനും ഒക്കെ സാധിക്കുള്ളൂ. അപ്പോഴേ ആ മൃഗങ്ങളും ആഹാരം കഴിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്. അല്ലെ, ഏതെങ്കിലും മൃഗങ്ങൾ പട്ടിണി കിടന്നിട്ട് മരിച്ചിട്ടായിട്ട് നമ്മൾ വാർത്തകളൊക്കെ വായിക്കുന്നുണ്ട്? ഇല്ല. അവർ വലിയ ആനയ്ക്കും ഭക്ഷണം ഭഗവാൻ കൊടുക്കുന്നുണ്ട്, ചെറിയ ഉറുമ്പിനും ഭക്ഷണം കൊടുക്കുന്നുണ്ട്, എല്ലാവരും കഴിക്കുന്നുണ്ട്. അല്ലെ, അവർക്കും ഒന്നും അങ്ങനെ പട്ടിണിയായിട്ട് ആരും മരിക്കുന്നൊന്നുമില്ല. അപ്പൊ അവര് ഭക്ഷണം കഴിക്കുന്നുണ്ട്, അവരും ഉറങ്ങുന്നുണ്ട്. നമ്മൾ കുറച്ച് AC റൂമിലൊക്കെ നല്ല മെത്തയിലൊക്കെ ആയിരിക്കും ഉറങ്ങുന്നുണ്ടാവുക. എന്നാൽ ഉറങ്ങുകയല്ലാണ്ട് ആ സമയത്ത് വേറൊന്നും ചെയ്യാൻ ഉറങ്ങാൻ ആ മൃഗങ്ങളും ഉറങ്ങുന്നുണ്ട്. അതേ പ്രവൃത്തി തന്നെയാണ് മൃഗങ്ങൾ ചെയ്യുന്നത്. സ്വയം രക്ഷ നേടുന്നുണ്ട്. അപ്പൊ മൃഗങ്ങളും അതുപോലെ തന്നെ സ്വയം രക്ഷ നേടുന്നുണ്ട്. പിന്നെന്താണ്, ആ പരമ്പര നേടുന്നത് മൃഗങ്ങളും അതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. അല്ലെ, മൃഗങ്ങളൊക്കെ, പന്നികളൊക്കെ എത്രയോ 8ഉം 10ഉം ഒക്കെ കുട്ടികളെ ഉണ്ടാകുന്നുണ്ട്. അപ്പോ ആ മൃഗങ്ങൾക്കും അതൊക്കെ ചെയ്യാൻ സാധിക്കുന്നു. അപ്പൊ നമുക്ക് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇതിനു വേണ്ടി മാത്രമല്ല നമ്മുടെ ഈ മനുഷ്യജന്മം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് എത്ര 84 ലക്ഷം ജീവിവർഗങ്ങൾ ഉണ്ടെന്ന് പറയുന്നത്. അതിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് ഈ മനുഷ്യജന്മം. അപ്പൊ അത് പരമസത്യത്തെ കുറിച്ച് മനസ്സിലാക്കാനാണ്, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ഉള്ളതാണ് ആ മനുഷ്യജന്മം എന്ന് പറയുന്നത്. പട്ടിയെ പൂച്ചയൊക്കെ പോലെ നമ്മള് ആഹാരം, നിദ്ര, ഭയം, വൈതനം, നമ്മൾ ഭക്ഷണം കഴിക്കാനും ഉറങ്ങാനും ഇടം ചേരാനും അതിനൊന്നും മാത്രമായിട്ടുള്ളതല്ല. നമുക്ക് ആ പരമസത്യത്തെ കുറിച്ച് മനസ്സിലാക്കണം. എന്താണ് നമ്മുടെ ഈ മനുഷ്യജന്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം? അത് നമുക്ക് കണ്ടെത്തണം. അല്ലെ, നമുക്കൊരു ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും എന്തുണ്ട് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ? അങ്ങനെ ജീവിച്ചു പോകുന്നു എന്നൊക്കെ പറയാം. അല്ലെ, നമ്മൾ അങ്ങനെയല്ല, നമുക്കൊരു ലക്ഷ്യം ഉണ്ടാവണം. അല്ലെ, നമ്മൾ കണ്ടിട്ടില്ല ചെറിയ കുട്ടികളൊക്കെ മൈതാനത്ത് ഫുട്ബോളൊക്കെ കളിക്കുമ്പോൾ, ചെറിയ കുട്ടികൾ കളിക്കുമ്പോൾ അവർക്ക് ഗോളി പോസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അല്ലെ, അപ്പൊ അവരെന്നാൽ വെറുതെ അങ്ങനെ കളിക്കുവോ? ഇല്ല. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പന്ത് തട്ടിയാൽ യാതൊരു കാര്യമില്ല. അല്ലെ, അതിനൊരു യാതൊരു അർത്ഥമില്ല. എന്നാൽ അവര് അവിടെ എന്തെങ്കിലും ഒന്നിക്ക അവരുടെ ചപ്പലൊക്കെ അവിടെ കൊണ്ടുവയ്ക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കല്ലോ അല്ലെ എന്തെങ്കിലും മരക്കമ്പോ എന്തൊക്കെ വെച്ചിട്ട് അവിടെ അവരെ ഒരു ഗോളി പോസ്റ്റ് ഉണ്ടാക്കും. അല്ലെ, എന്നിട്ട് അതിലേക്കാണ് അവര് എന്താണ് ആ ഗോൾ അടിക്കുന്നത്. അവർക്ക് ഒരു ലക്ഷ്യമുണ്ട്, ഗോൾ ഉണ്ട്. അല്ലെ, അല്ലാതെ അവര് വെറുതെ പന്ത് തട്ടി കുളിച്ചുകൊണ്ട് യാതൊരു ഫലമില്ലെന്ന് അവർക്ക് തന്നെ അറിയാം. അല്ലെ, അപ്പൊ അതുപോലെ അവർക്കൊരു എന്താണ് ആ ഒരു ലക്ഷ്യമുണ്ട്. അല്ലെ, ഒരു ഗോൾ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിനും ഒരു ലക്ഷ്യമുണ്ട്, ഒരു എന്താണ് ഗോളുണ്ട്. അതാണ് നമ്മള് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക. നമ്മളും ഭഗവാനും തമ്മിൽ, ഭഗവാൻ ആരാണെന്ന് മനസ്സിലാക്കുക, നമ്മൾ ആരാണെന്ന് മനസ്സിലാക്കുക, നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലാക്കുക, നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ വിഷമങ്ങളൊക്കെ അനുഭവിക്കുന്നത്, എല്ലാവർക്കും ജന്മ, മൃത്യു, ജരാവ്യാധി അത് വരുന്നു, അതിൽ നിന്ന് എങ്ങനെ നമുക്ക് രക്ഷപ്പെടാം, അതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ച് മനസ്സിലാക്കുക. അതാണ് ഒരു ബുദ്ധിമാനായിട്ടുള്ള വ്യക്തി ചെയ്യുക മനുഷ്യജന്മം ലഭിച്ചിട്ടുള്ള. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എന്താണ് ഭഗവത്ഗീത ക്ലാസ്സിലൊക്കെ നിങ്ങൾ എല്ലാവർക്കും പങ്കെടുക്കാൻ തോന്നുന്നു. നമ്മൾക്ക് അങ്ങനെ അതിനെക്കുറിച്ചൊക്കെ അറിയാനുള്ള ആ ആകാംക്ഷ, ജിജ്ഞാസ അതുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മളൊക്കെ ഇതിൽ ക്ലാസ്സിലൊക്കെ പങ്കെടുക്കുന്നത്. അല്ലെ, അപ്പൊ അതാണ് ശരിയായ രീതി. അല്ലാണ്ട് നമ്മള് മനുഷ്യജന്മം വെറുതെ പാഴാക്കി കളയരുത് ഒരിക്കലും. അപ്പൊ മനുഷ്യജന്മത്തിന്റെ ഒരു ലൈഫ് മാനുവലാണ് ഭഗവത്ഗീത. ഭഗവത്ഗീതയിൽ എല്ലാം ഉണ്ട്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഇത് പഠിക്കാൻ, ചെറിയ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും പ്രായമായവർക്കും എല്ലാവർക്കും പഠിക്കാം. അതിനെ അത്രയും ലളിതമായിട്ടുള്ള ഭാഷയിലാണ് പ്രഭുപാദർ ഇതിനെ വിവർത്തനം ഒക്കെ നൽകിയിട്ടുള്ളത്. ഓരോരോ വാക്കുകളുടെ അർത്ഥവും വേർതിരിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഒരു ചെറിയ കുരുവിയുടെ കഥ സൂചിപ്പിക്കുന്നു. നിങ്ങളൊക്കെ കേട്ടിട്ടുള്ളതായിരിക്കും. ഒരു സമുദ്രത്തിന്റെ തീരത്ത് കുരുവി മുട്ടയിട്ടു. ആ മുട്ടകള് തിരമാലകൾ എടുത്തുകൊണ്ട് പോവുകയുണ്ടായി കടലിലേക്ക്. ആ കുരുവിക്ക് സങ്കടമായി. കുരുവി അവിടെ വെച്ചിട്ട് കടലിനോട് തിരിച്ചു വരാനായി പറഞ്ഞു. ആ മുട്ടകൾ തിരിച്ചു വന്നില്ലെങ്കിൽ ഞാൻ ഈ സമുദ്രത്തിലെ വെള്ളം കുടിച്ചു വറ്റിക്കും എന്ന് പറഞ്ഞിട്ട് ആ കുരുവി തന്റെ ചെറിയ കൊക്ക് കൊണ്ട് ആ വെള്ളം വറ്റിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടായി. അതിന്റെ കൂടെയുള്ള ആ കുരുവികളൊക്കെ അത് പരിഹസിച്ചുകൊണ്ട് അവിടെ നിന്ന് പറന്നു പോവുകയുണ്ടായി. അപ്പൊ ആ കുരുവി ഒരിക്കലും ശ്രമം ഉപേക്ഷിച്ചില്ല. അങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ അതുവഴി ഭഗവാന്റെ വാഹനമായിട്ടുള്ള ഗരുഡൻ അതുവഴി വരികയും ആ ചെറിയ കുരുവിയുടെ ശ്രമത്തെ കണ്ട് ആ ദേഹത്തൊന്ന് അങ്ങനെ ഗരുഡൻ കുരുവിയുടെ കാര്യം അന്വേഷിക്കുകയും അതിനെ സഹായിക്കാനായിട്ട് വരികയും ചെയ്തു. സമുദ്രത്തോട് പറഞ്ഞു, ഈ കുരുവിയുടെ മുട്ടകളെ തിരിച്ചു നൽകുന്നില്ലെങ്കിൽ ഞാൻ സമുദ്രം കുടിച്ചു വറ്റിക്കും. ആ ഗരുഡന് സാധിക്കും സമുദ്രത്തെ വറ്റിക്കാനായിട്ട്. അങ്ങനെ ആ കുരുവിക്ക് മുട്ടകൾ തിരിച്ച് കിട്ടുകയുണ്ടായി. അപ്പൊ പ്രയത്നം, നമുക്ക്
എന്താണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുക. നമുക്കൊക്കെ പഠിക്കാൻ സാധിക്കും. നമ്മൾ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഭഗവത്ഗീത ഇതൊന്നും നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ല, ഇതൊന്നും നമുക്ക് പഠിക്കാൻ സാധിക്കില്ല എന്നല്ല. എല്ലാവർക്കും പഠിക്കാൻ സാധിക്കും. നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ആ ഭഗവാൻ തന്നെയാണ്. നമ്മുടെ ഉള്ളിലൊക്കെ പരമാത്മാവായിട്ട് എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട്. സർവസ്യ ചാഹം ഹൃദയ സന്നിവിഷ്ട ഭഗവാൻ പറയുന്നു. എന്താണ് ആ പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്, ചൈത്യഗുരുവായിട്ട് നമ്മുടെ ഉള്ളിൽ ഭഗവാനുണ്ട്. ഭഗവാൻ തന്നെ നമ്മൾ അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുകയാണെങ്കിൽ ഭഗവാൻ തന്നെ ഭഗവത്ഗീത പറയുന്നുണ്ട്, ജ്ഞാനദീപം കൊണ്ട് ഞാൻ അവരുടെ ഉള്ളിലുള്ള അന്ധകാരത്തെയൊക്കെ നീക്കി അവർക്ക് ഭഗവാനെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയോഗം ഭഗവാൻ നൽകുമെന്ന് പറയുന്നു. അപ്പൊ നമ്മൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഭഗവത്ഗീതയൊക്കെ പഠിച്ച് നമ്മുടെ ജീവിതത്തിൽ വിജയമാക്കാൻ സാധിക്കും. ഒന്നാമത്തെ അധ്യായം എന്ന് പറയുന്നത് അർജുന വിഷാദയോഗം എന്നാണ്. അത് പ്രഭുപാദർ നൽകിയിട്ടുള്ള പേര് കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെ സൈന്യ നിരീക്ഷണം എന്നാണ്. ഗീതോപദേശകന്റെ ആജ്ഞാനുസരണം സ്വീകരിക്കപ്പെടേണ്ടതാണ്. അപ്പൊ ഭഗവത്ഗീതയുടെ ഉപദേശകൻ എന്ന് പറയുന്നത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ. ഭഗവത്ഗീതയുടെ അന്തസത്ത ഭഗവത്ഗീതയിൽ തന്നെ സൂചിതമായിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഒരു മരുന്ന് സേവിക്കാൻ നാം ആഗ്രഹിക്കുമ്പോൾ അതിന്റെ ലേബലിൽ കൊടുത്ത നിർദ്ദേശങ്ങൾ നാം പാലിക്കണം. നാം ഒരിക്കലും നമ്മുടെ തന്നെ ആശയം അനുസരിച്ചോ ഒരു സ്നേഹിതന്റെ നിർദ്ദേശം അനുസരിച്ചോ മരുന്ന് കഴിക്കരുത്. ലേബലിൽ കാണിച്ചിരുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ചോ വിഷക്കാരന്റെ ഡോക്ടറുടെ ഉപദേശങ്ങൾ അനുസരിച്ചോ സേവിക്കേണ്ടതാണ്. അതുപോലെ ഭഗവത്ഗീതയും ഗീതോപദേശകന്റെ ആജ്ഞാനുസരണം സ്വീകരിക്കപ്പെടേണ്ടതാണ്. ഭഗവാൻ കൃഷ്ണനാണ് ഗീതോപദേശകൻ. ഭഗവത്ഗീതയുടെ ഓരോ താളിലും അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണെന്ന് പറയുന്നുണ്ട്. ഒന്നാമതായിട്ട് ധൃതരാഷ്ട്രന്റെ ചോദ്യമാണ്. ധൃതരാഷ്ട്രോപാച. നമുക്ക് അറിയാം ധൃതരാഷ്ട്രത്തെ കുറിച്ചൊക്കെ. ഇതൊക്കെ നിങ്ങൾ മഹാഭാരതമൊക്കെ കണ്ടിട്ടൊക്കെ ഉണ്ടാവും അല്ലെ. അപ്പൊ അതിൽ തന്നെ നമുക്കറിയാം. അപ്പൊ ധൃതരാഷ്ട്ര അന്ധനാണ് അല്ലെ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് അറിയാൻ സാധിക്കില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ സഹായിയായിട്ടുള്ള സഞ്ജയനോട് എന്തൊക്കെയാണ് കുരുക്ഷേത്ര യുദ്ധത്തിൽ നടക്കുന്നത് എന്ന് ചോദിക്കുന്നു. അതിന് ഉത്തരമായിട്ട് സഞ്ജയൻ പറഞ്ഞു കൊടുക്കുന്നു. അതാണ് നമ്മൾ ഈ ഭഗവത്ഗീതയിലൂടെ പഠിക്കുന്നത്. അപ്പോൾ ധൃതരാഷ്ട്ര അന്ധനാണ്, പുറമേ അന്ധനാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് സ്പിരിച്വലായിട്ടും അദ്ദേഹം അന്ധനാണ്. പുത്രന്മാരോടുള്ള അമിത വാത്സല്യം മൂലം അധർമ്മം അവർ പ്രവർത്തിക്കുമ്പോഴും അതിനൊന്നും എതിര് നിന്നില്ല അല്ലെ. അതുകൊണ്ട് തന്നെയാണ് യുദ്ധം ഇങ്ങനെ അനിവാര്യമായിട്ട് വന്നിട്ടുള്ളത്. അതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഇതിലേക്കൊന്നും കൂടുതൽ പോകുന്നില്ല അല്ലെ. ഭഗവാൻ യുദ്ധം ഒഴിവാക്കാനായിട്ട് ഒരു ദൂതനായിട്ട്, വെറും ദൂതനായിട്ട് ധൃതരാഷ്ട്ര അടുത്ത് കൊട്ടാരത്തിൽ പോയിട്ടുണ്ടായിരുന്നു. പാണ്ഡവർക്ക് അവകാശപ്പെട്ട പകുതി രാജ്യം മുഴുവനായിട്ട് കൊടുക്കുന്നില്ല, പകുതി രാജ്യമെങ്കിലും കൊടുക്കാൻ പറഞ്ഞു. അതുമല്ല ഒരു 5 ടൗണെങ്കിലും കൊടുക്കാൻ പറഞ്ഞു, അല്ലെ ഒരു 5 ഗ്രാമമെങ്കിലും കൊടുക്കാൻ പറഞ്ഞു, അല്ലെങ്കിൽ ഒരു 5 വീട് വെക്കാനുള്ള സ്ഥലം, അല്ലെങ്കിൽ ഒരു വീട് വെക്കാനുള്ള സ്ഥലം ഒന്നും കൊടുക്കാൻ ധൃതരാഷ്ട്രവോ ശകുനിയോ ദുര്യോധനോ ഒന്നും തയ്യാറായില്ല അല്ലെ. അപ്പോഴാണ് പിന്നെ യുദ്ധം അനിവാര്യമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോ എന്താണ് പലരും പറയും, എന്തിനാണ് ഇങ്ങനെ ഒരു യുദ്ധം ഉണ്ടാക്കിയത്, ഭഗവാനെ ഒഴിവാക്കാൻ. ഭഗവാൻ തന്നെ ഒരു ദൂതനായിട്ട് പോയി ഭഗവാനെ അപായപ്പെടുത്താനാണ് നോക്കിയിട്ടുണ്ടായിരുന്നത് ദുര്യോധനൊക്കെ. ഭഗവാൻ അങ്ങനെ വിശ്വരൂപം അവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു അവിടെ വെച്ചിട്ട്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ധൃതരാഷ്ട്രവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവ മാമക പാണ്ഡവ ശൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്രർ പറഞ്ഞു, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രന്മാരും എന്ത് ചെയ്തു? അപ്പോ കുരുക്ഷേത്ര യുദ്ധഭൂമി എന്ന് പറയുന്നത് അത് ധർമ്മക്ഷേത്രമാണ്. അവിടെ ധർമ്മത്തിന് മാത്രമാണ് വിജയം. അത് ധൃതരാഷ്ട്രക്ക് അറിയാം അധർമ്മമാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ധൃതരാഷ്ട്രം ആശങ്കപ്പെടുന്നു, തന്റെ മക്കള് പരാജയപ്പെടുമോ, അല്ലെ യുദ്ധം കൃഷ്ണൻ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഒരു ഒത്തുതീർപ്പിലൂടെ യുദ്ധം ചെയ്യാതിരിക്കും. അപ്പൊ ധൃതരാഷ്ട്രക്ക് മക്കള് യുദ്ധം ചെയ്തിട്ട് രാജ്യം നേടണം, അത്ര മാത്രമാണ് ആ ധൃതരാഷ്ട്രയുടെ ആഗ്രഹം. അല്ല, അതുകൊണ്ട് തന്നെയാണ് ചോദിക്കുന്നത്, എന്താണ് അദ്ദേഹത്തിന് ആശങ്ക, അവരെ യുദ്ധം ചെയ്യാതിരിക്കുമെന്ന്. ഇവിടെ വേർതിരിച്ച് കാണുന്നു. പാണ്ഡു മരിച്ചതിന് ശേഷം അവരെയും നോക്കേണ്ടത് ധൃതരാഷ്ട്ര ചുമതലയാണ്, തന്റെ മക്കളെ പോലെ തന്നെ അല്ലെ. എന്നാൽ അവർക്ക് ആ വംശപാരമ്പര്യം തന്നെ, കുരുവംശം എന്ന് പറഞ്ഞാൽ പാണ്ഡവരും കൗരവരും ഒക്കെ ചേർന്നാണ്. ഇവിടെ ആ വംശപാരമ്പര്യം പോലും അവർക്ക് നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ അവരെ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ന് അഭിസംബോധന ചെയ്തു. ഒരു ഭൗതികമായിട്ടുള്ള ഒരു ഉദാഹരണം പറയുന്നു. പാലില് നമുക്ക് അതിന്റെ പാല് വേറെ വെള്ളം വേറെ ഒന്നായിട്ട് തിരിച്ചറിയാൻ സാധിക്കില്ല അല്ലെ. നമുക്ക് എന്നാലും അതില് ഒരു ലൈമൊക്കെ പിഴിഞ്ഞ് അതിനെ കുളിപ്പിക്കുമ്പോൾ അത്
വേർപിരിയുന്നല്ലേ, പാല് വേറെ വെള്ള വേറെ ഒക്കെ ആയിട്ട് അതിൽ നിന്ന് രസഗുള പോലുള്ള മധുര പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കും. അതുപോലെ എല്ലാവരും ഒന്നിച്ചുള്ളത് അവിടെ വേർതിരിവ് കാണിക്കുന്നു. എന്റെ മക്കള് പാണ്ഡുപുത്രന്മാര് എന്ന് പറഞ്ഞിട്ടല്ലേ അവസാനം വിജയം നേടാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇവിടെ കൗരവരെയും പാണ്ഡവരെയൊക്കെ ദ്രോണാചാര്യരാണ് അസ്ത്രവിദ്യയൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത് അല്ലെ. അപ്പൊ ആ ദ്രോണാചാര്യരുടെ അടുത്തായിട്ട് ദുര്യോധനൻ പറയുന്നു, പശ്യേതാം പാണ്ഡപുത്രാണാം ആചാര്യാം മഹതീം ചമു വ്യൂഢം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദത്മോ മഹാശങ്കം ഭീമകർമാവൃകോദര. ശ്രീകൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖുമൂടി അർജുനൻ ദേവദത്തവും പുഷ്കരകർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖവും മുഴക്കി. ഭഗവാന്റെ ശംഖിന്റെ പേരെന്താണ്? പാഞ്ചജന്യം. അർജുനന്റേത് ദേവദത്തം, ഭീമന്റേത് പൗണ്ഡ്രം അല്ലെ. അനന്ത വിജയം രാജാ കുന്തിപുത്രോ യുധിഷ്ഠിരാ നകുല സഹദേവശ്ച സുഘോഷ മണിപുഷ്പകോ കാശിച്ച പരമേശ്വാസ ശിഖണ്ഡി ച മഹാരഥഃ ദൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്വകിശ്ച പരാജിതഃ ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശ പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹു ശങ്കാൻ ദദ്മു പൃഥക് പൃഥക്. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്തവിജയം എന്ന ശംഖൂതി, നകുല സഹദേവന്മാർ സുഘോഷമണി പുഷ്പങ്ങളും, വില്ലാളി വീരനായ കാശിരാജാവും മഹാരഥനായ ശിഖണ്ഡിയും, ദൃഷ്ടദ്യുമ്നം, വിരാടൻ, തോൽവിപിണയാത്ത സാത്വികി, ദ്രുപദൻ, ദ്രൗപദീപുത്രന്മാർ, മഹാബാഹുവായ സുഭദ്രാപുത്രന്മാർ എന്നിവരും ശംഖനാദം മുഴക്കി. സഘോഷാദാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യതരായ നഭശാപൃത്തിം ചൈവ തുമൂലോ അഭ്യുനുദാതയൻ. വിവിധ ശംഖങ്ങളിൽ നിന്നുയർന്നു വരുന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലികൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർത്തുകയുണ്ടായി. അപ്പോ ഈ ശംഖ് നാദം കേട്ടിട്ട് ഭഗവാന്റെ ആ പാഞ്ചജന്യവും അർജുനൻ ദേവദത്തവും അല്ലെ ഇതൊക്കെ കേട്ടിട്ട് ആ കൗരവരുടെ ഹൃദയം പിളർത്തുകയുണ്ടായി. അവര് ഭയപ്പെട്ടു. അർജുന വാച. കുറച്ച് സ്പീഡിൽ പോകുന്നുണ്ട്, കുറച്ച് കൂടുതലുണ്ട്. 1-2 ചാപ്റ്ററിൽ കുറച്ച് കൂടുതലുണ്ട്. നമ്മൾ ഇതിന്റെ ഗീതാ മഹാത്മ്യൊക്കെ പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് കുറച്ച് സ്പീഡിൽ പോകുന്നുണ്ട്. 21-ാം ശ്ലോകത്തില് അർജുന വാച സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപയമേച്യുത യാവതേതാൻ നിരീക്ഷേഹം യോധുകാമാനവസ്ഥിതാൻ കർമ്മയാ സഹയോധവ്യാമസ്മിൻ രണസമുദ്യമേ. അപ്പോ ഭഗവാനോട് എന്താണ് ആ സേനയെ സേനയുടെയും മധ്യത്തിലായിട്ട് കൊണ്ടു നിർത്താനായിട്ട് പറയുന്നു. ഹേ അച്യുത. ഭഗവാന്റെ വേറൊരു പേരാണ് അച്യുതൻ അല്ലെ. ശുദ്ധി അഥവാ വീഴ്ച പറ്റാത്തവനെ ഇരു സൈന്യങ്ങൾക്ക് മധ്യത്തിലായിട്ട് എന്റെ തേർ കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. അച്യുതൻ പറയുന്നു ഭഗവാനോട്, ഹേ അച്യുത, 2 സൈന്യത്തിന്റെ മധ്യത്തിലായിട്ട് തേർ കൊണ്ട് നിർത്താൻ. ഇതിനു വേണ്ടിയിട്ടാണ് ആരൊക്കെയാണ് യുദ്ധം ചെയ്യാനായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളതെന്ന് കാണാനായിട്ട്. അപ്പൊ ഭഗവാന് ഒരിക്കലും വീഴ്ച പറ്റാതെ, നമുക്കൊക്കെ ജീവാത്മാക്കൾ നമുക്കൊക്കെ വീഴ്ച പറ്റുന്നവരാണ്. ഭീഷ്മ ദ്രോണ പ്രമുഖതഃ സർവേഷാം ച മഹീഷിതാം വാച പാർത്ഥ പശ്യേതാൻ സമവേതാൻ കുരുനിധി. ഭീഷ്മ ദ്രോണാദികളുടെയും മറ്റു രാജാക്കന്മാരുടെയും മുന്നിൽ വെച്ച് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു, പാർത്ഥ, ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ നോക്കൂ. ഭഗവാൻ ആദ്യമായിട്ട് ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. 1-ാം അധ്യായത്തില് അർജുനന്റെ കുറെ സംശയങ്ങളും വിഷാദമൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഭഗവാൻ ഈ ഒരു വാക്ക് മാത്രമേ പറയുന്നുള്ളൂ, പാർത്ഥ, ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ നോക്കൂ. 2-ാമത്തെ അധ്യായത്തിലാണ് ഭഗവാൻ ഉപദേശങ്ങളൊക്കെ തുടങ്ങുന്നത്. വേപദുശ്ശ ശരീരേമി രോമഹർഷശ്ച ജായതേ കാണ്ഡീവം സംസ്രതേ ഹസ്താത് ത്വക്ചൈവ പരിദഹ്യതേ. എന്റെ ശരീരം വിറക്കുകയും രോമാഞ്ചമുണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. അർജുനനെ ഇതൊക്കെ കണ്ടിട്ട് വിഷാദവാനായി. എന്താണ് മറുപക്ഷത്ത് ആരൊക്കെയാണുള്ളത്? ഭീഷ്മ പിതാമഹൻ അല്ലെ, ദ്രോണാചാര്യര്, പിന്നെ സ്വന്തം കസിൻസ് ഒക്കെ അല്ലെ, സഹോദരങ്ങളൊക്കെ.
നജ ശക്നോമ്യവസ്ഥാതും ഭ്രമാതീവ ച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കേശവ. ഭഗവാന്റെ വേറൊരു പേരാണ് കേശവൻ. കേശി എന്ന അസുരനെ വധിച്ചുകൊണ്ടാണ് കേശവൻ എന്ന് പറയുന്നത്. ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അപ്പൊ അർജുനനെ വിഷാദവാനായി വിഷാദത്തിനായിട്ട് 5 കാരണങ്ങളായിട്ട് പറയുന്നു. ഒന്നാമതായിട്ട് മൃദുല ഹൃദയത്വം, അതിനെക്കുറിച്ച് 28ാം ശ്ലോകത്തിൽ പറയുന്നുണ്ട്. രണ്ടാമതായിട്ട് ഭൗതിക സുഖാനുഭവങ്ങൾ, ഈ യുദ്ധം ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പം അവരൊക്കെ വധിച്ചു കഴിഞ്ഞാൽ എങ്ങനെ സുഖിക്കും, സന്തോഷിക്കും എന്നുള്ളത്. പിന്നെ പാപം 36ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഗുരുജനങ്ങളെയൊക്കെ കൊന്നു കഴിഞ്ഞാൽ പാപമല്ലേ. പിന്നെ കുടുംബ പാരമ്പര്യം, യുദ്ധത്തിൽ വന്നിട്ടുള്ളവരൊക്കെ പുരുഷന്മാരാണ്, അവരെ കൊല്ലുകയാണെങ്കിൽ അവരുടെ കുടുംബം അനാഥമായി പോകും അല്ലെ, അവരുടെ പത്നിമാരൊക്കെ വിധവകളായി പോകും അല്ലെ. അങ്ങനെ കുടുംബ പാരമ്പര്യം തന്നെ ഇല്ലാതാവും. പിന്നെ തീരുമാനമെടുക്കാനാവാത്ത അവസ്ഥയെ കുറിച്ച് പറയുന്നത് 2ാമത്തെ ചാപ്റ്ററിലാണ്, 2-6 അപ്പോ ഇങ്ങനെയുള്ള 5 കാരണങ്ങളാണ് അർജുനൻ വിഷാദവാനായിരിക്കാനുള്ള കാരണങ്ങളായിട്ട് പറയുന്നത്. ഇരുപത്തെട്ടാമത്തെ ശ്ലോകത്തിലെ മൃദുല ഹൃദയത്തെ കുറിച്ച് പറയുന്നു. അർജുന വാച ദൃഷ്ടേ മേ സ്വജനം കൃഷ്ണ യുയുത്സം സമുപസ്ഥിതം സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യത്. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിന് ഒരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. മുപ്പത്തൊന്നാമത്തെ ശ്ലോകത്തിൽ ഭൗതിക സുഖാനുഭവങ്ങളെ കുറിച്ച് പറയുന്നു. നജശ്രോയോനു പശ്യാമി ഹത്വാ സ്വജനമാഹവേ നകാംക്ഷേ വിജയം കൃഷ്ണ നചാരാജ്യം സുഖാനി ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെ എന്ത് ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാവട്ടെ സുഖമാവട്ടെ എനിക്ക് വേണ്ട. അപ്പോ ഈ ബന്ധുക്കളെയൊക്കെ യുദ്ധത്തിൽ കൊന്നിട്ട് എങ്ങനെയാണ് സന്തോഷിക്കാൻ സാധിക്കുക അല്ലെ. നമുക്ക് എന്തെങ്കിലും സന്തോഷം ഉണ്ടാകുമ്പോൾ നമ്മൾ ആരുടെ കൂടെയാണ് അതൊക്കെ ആഘോഷിക്കുക? നമ്മുടെ ബന്ധുക്കളുടെ കൂടെയും സുഹൃത്തുക്കളുടെ കൂടെയൊക്കെ അല്ലെ. അവരെയൊക്കെ വധിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് സന്തോഷിക്കാനും സുഖിക്കാനൊക്കെ കഴിയുക? പാപത്തെ കുറിച്ച് 36ാം ശ്ലോകത്തിൽ പറഞ്ഞു. പാപമേവാശ്രയേതസ്മാൻ ഹത്വൈതാനാത്തനായിന തസ്മാനാർഹ വയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സബാന്ധവാൻ. അക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമുക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? പാപമുണ്ടാവില്ലേ എന്നല്ലേ ഗുരു, പ്രത്യേകിച്ചും ദ്രോണാചാര്യർ, അവരൊക്കെ ഗുരുവാണ്, ഭീഷ്മ പിതാമഹൻ, അവരൊക്കെ കൊല്ലുകയാണെങ്കിൽ അതിന് പാപം ഏൽക്കേണ്ടി വരുന്നില്ലേ എന്ന് ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ഒക്കെ അർജുനന് അറിയാം. ശാസ്ത്രത്തില് 6 തരത്തിലുള്ള ആൾക്കാരെ വധിക്കുന്നതിൽ പാപമില്ല എന്ന് പറയുന്നത് നമ്മൾ പഠിക്കും. വൈദിക പ്രമാണങ്ങൾ അനുസരിച്ച് അക്രമികൾ 6 കൂട്ടരാണ്. അപ്പൊ ഇങ്ങനെ നമുക്ക് ദ്രോഹം ചെയ്യുന്ന 6 കൂട്ടരെ അവരെ വധിക്കുന്നതിൽ പാപമില്ല എന്ന് ശാസ്ത്രങ്ങളിൽ പറയുന്നു. ഇത് പഴയ കാലത്തിലുള്ളതാണ്. നമ്മൾ ഈ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ടെന്ന് നമ്മൾ ഇന്നത്തെ കാലത്ത് ഇത് ചെയ്യാൻ പാടില്ല. അപ്പോ ഇന്ന് നിയമവും ഇതൊക്കെ ഉണ്ടല്ലേ. പണ്ട് ശാസ്ത്രങ്ങളിൽ പറയുന്ന രീതിയിലാണ് പ്രവർത്തിച്ചത്. അപ്പൊ ശാസ്ത്രം, വൈദിക ഗ്രന്ഥങ്ങളൊക്കെ പറയുന്നു 6 കൂട്ടരെ ആരൊക്കെയാണ്? 1 വിഷം കൊടുക്കുന്നവൻ, മറ്റ് രണ്ടാമതായിട്ട് വീട് തീ വയ്ക്കുന്നവൻ, 3 മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, 4 സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, 5 ഭൂമി കയ്യേറുന്നവൻ, 6 അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. അത്തരം അക്രമികളെ ഉടനെ വധിക്കണം. അതുകൊണ്ട് പാപമില്ല. അപ്പൊ ഇന്നത്തെ കാലത്ത് ഇതൊക്കെ കാണാം അല്ലെ. നമ്മൾ ഇന്ന് ശാസ്ത്രങ്ങൾ പറഞ്ഞു വെച്ചാൽ അത് ചെയ്യാൻ പാടില്ല അല്ലെ. അപ്പോഴേ അർജുനന് ഇതറിയാം, പാപമല്ല. ഇങ്ങനെ ഈ 6 കാര്യങ്ങളും കൗരവര് ചെയ്തിട്ടുണ്ടായിരുന്നു. കൗരവര് വിഷം കൊടുത്തിട്ടുണ്ടായിരുന്നു ഭീമനെ, അവരുടെ വീട് തീ വെച്ചിട്ടുണ്ടായിരുന്നു, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിച്ചിട്ടുണ്ടായിരുന്നു, കള്ളച്ചൂത് കളിച്ചിട്ട് അവരുടെ സ്വത്തൊക്കെ കൊള്ളയടിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് അർഹതപ്പെട്ടിട്ടുള്ള ഭൂമി, രാജ്യം കൈയേറിയിട്ടുണ്ടായിരുന്നു, ദ്രൗപതിയെ വസ്ത്രാക്ഷേപം ചെയ്തിട്ട് അപമാനിച്ചിട്ടുണ്ടായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ കൗരവര് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ വധിക്കുന്നതിൽ ഒരിക്കലും പാപമില്ല. കുടുംബ പാരമ്പര്യത്തെ കുറിച്ച് പറയുന്നത് 40ാം ശ്ലോകത്തിൽ. അധർമാ വിഭവാത് കൃഷ്ണ പ്രതിഷന്തി കുല സ്ത്രീയ
സ്ത്രീഷു ദുഷ്ടാസു വാഷ്ണേയ ജായതേ വർണ്ണ സങ്കര. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ കൃഷ്ണകുലത്തിൽ പിറന്നവനെ സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അപ്പോ അവിടെ യുദ്ധത്തിൽ വന്നിട്ടുള്ളൊക്കെ പുരുഷന്മാരാണെന്ന് പറഞ്ഞാല് അവര് വധിക്കപ്പെടുകയാണെങ്കിൽ അവരുടെ പത്നിമാരും ഒക്കെ അനാഥരാകും അല്ലെ. അങ്ങനെ ആ കുടുംബ പാരമ്പര്യം തന്നെ ഇല്ലാതാവും. തീരുമാനമെടുക്കാനാവാത്ത അവസ്ഥയെ കുറിച്ച് പറയുന്നു. 2ാമത്തെ ചാപ്റ്ററിലാണ്. അത് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യും. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലത് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കും. അപ്പോൾ യുദ്ധം ചെയ്യണോ വേണ്ടേ എന്നുള്ള ഒരു ഉറച്ച തീരുമാനം എടുക്കാനാത്ത അവസ്ഥ അല്ലെ. അപ്പൊ നമ്മൾ നാളത്തെ ചാപ്റ്ററിൽ പഠിക്കും. ഇങ്ങനെയുള്ള ഒരു അവസ്ഥയുള്ളപ്പോൾ അർജുനൻ ഭഗവാന്റെ അടുത്ത് സറണ്ടർ ആവുന്നു. ഭഗവാനെ ഒരു ശിഷ്യനായി സ്വീകരിച്ചിട്ട് ഉചിതമായിട്ടുള്ള ശ്രേയസ്കരമായിട്ടുള്ള ഉപദേശങ്ങൾ നൽകാനായിട്ട് പറഞ്ഞു. നമ്മുടെ ആചാര്യന്മാർ പറയുന്നത് നമ്മളും അങ്ങനെയാണ് വേണ്ടത്. നമുക്കും ഇങ്ങനെ എന്താണ് ശരിയായത്, ഏതാണ് ശരി, ഏതാണ് തെറ്റ് എന്നൊക്കെ വിഷമിച്ചിരിക്കുന്ന അവസ്ഥയുണ്ടാവും. അപ്പൊ നമ്മൾ അങ്ങനെയുള്ള ആ ഒരു ഗുരുവിൽ നിന്ന് നമ്മൾ നല്ല കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കണം. ഒരേ സാഹചര്യത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള പ്രതികരണങ്ങളെ കുറിച്ച് പറയും. യുദ്ധഭൂമിയിൽ ഓരോരാൾ എന്താണ് ആ ധൃതരാഷ്ട്രക്ക് ആശങ്കയാണ് അല്ലെ, തന്റെ മക്കള് യുദ്ധം ചെയ്യില്ലേ, ജയിക്കില്ലേ എന്നുള്ളത്. അർജുനൻ എന്താണ് വിഷാദവാനായിട്ടുള്ളത്. എങ്ങനെയാണ് സ്വന്തം ഗുരുജനങ്ങളെയും സഹോദരങ്ങളെയൊക്കെ കൊന്നിട്ട് രാജ്യം നേടുക എന്നുള്ളത് അല്ലെ. അത്രയും വിഷാദവാനായിട്ടാണ്. ദുര്യോധനും പാണ്ഡവ സൈന്യത്തെയൊക്കെ കണ്ടിട്ട് ഭയവും ആശങ്കയും ദേഷ്യവും ഒക്കെ ചേർന്നിട്ടുള്ളതാണ്. അഹോ ബദ മഹത് പാപം കർത്തും വ്യവസിതാവയം യത്രാജ്യാസുഖലോപേന ഹന്തും സ്വജനമുദ്യത. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെടുന്നത്. രാജ്യം നേടി സൂഹിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ. യദി മാമപ്രതീകാരാമശസ്ത്രം ശസ്ത്രപാണയാ ധാർത്തരാഷ്ട്രാരണേ ഹന്യു തന്മേ ക്ഷേമതരം ഭവേ. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിനൊരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വയ്ക്കുകയാണ്. സഞ്ജയോ വാച ഏവമുക്താർജുന സഞ്ജീരതോപസ്ഥ ഉപാവിശത് വിസൃജാസശരം ചാപം ശോകസംവിഘ്ന മാനസ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിൽ ഇരിപ്പായി. അപ്പൊ സഞ്ജയൻ വിവരിച്ചു കൊടുക്കുന്നതാണ് ഇതൊക്കെ. എന്താണ് പറയുന്നത്? അർജുനൻ വിഷാദവാനായിട്ട് രണാങ്കണത്തില് വെച്ചിട്ട് ഇത്രയൊക്കെ പറഞ്ഞിട്ട് വില്ലും ശരങ്ങളൊക്കെ താഴെ ഇട്ടിട്ട് ദുഃഖിതനായിട്ട് ഇരിപ്പായി. അപ്പൊ നാളത്തെ അധ്യായത്തിൽ ഭഗവാൻ ഉപദേശങ്ങളൊക്കെ നൽകുന്നു. പിന്നെ നാളെ പ്രധാനമായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞു ജീവാത്മാവ് അല്ലെ, അതിനെക്കുറിച്ച് നമ്മൾ ആരാണ്, നമ്മൾ ഈ ശരീരമാണോ ആത്മാവാണോ, അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. നാളത്തെ ക്ലാസ്സും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടെ നമുക്കറിയാം പാണ്ഡവരാണ് വിജയിച്ചിട്ടുള്ളത് അല്ലെ. അർജുനൻ വിജയിക്കാനായിട്ടുള്ള 9 കാരണങ്ങളെ കുറിച്ച് പറയുന്നു. ഒന്നാമതായിട്ട് നേരത്തെ പറഞ്ഞു എന്താണ്, ആ കുരുക്ഷേത്ര ഭൂമി എന്ന് പറയുന്നത് ധർമ്മക്ഷേത്രമാണ്. അവിടെ ധർമ്മത്തിനാണ് വിജയം അല്ലെ. പിന്നെ രണ്ടാമതായിട്ട് ദിവ്യമായ രഥം, അഗ്നിദേവൻ നൽകിയ ആ ദിവ്യമായ രഥമായിരുന്നു. പിന്നെ കവിധ്വജ, ആ കൊടിയടയാളം ഹനുമാൻ കൊടിയടയാളമായിട്ടുള്ളതായിരുന്നു. ഹനുമാനാണ് അർജുനന്റെ കൊടിയടയാളം. നമുക്കറിയാം ശ്രീരാമചന്ദ്ര ഭഗവാനായിട്ട് അവതരിച്ചപ്പോൾ ഹനുമാനായിരുന്നു ആ ലങ്കയിലേക്ക് പോയി രാവണനെ വധിക്കുന്നതിനുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തല്ലേ. അതുകൊണ്ട് തന്നെ ആ യുദ്ധത്തിലെ വിജയത്തിന് ഹനുമാന്റെ കൊടിയടയാളം അതും വിജയസൂചകമാണ്. പിന്നെ ശംഖനാഥൻ നേരത്തെ പറഞ്ഞു, ഭഗവാൻ പാഞ്ചജന്യവും അർജുനൻ ദേവദത്തം എന്ന ശംഖക്കൂതി അല്ലെ, അതൊക്കെ വിജയത്തിന് സൂചനയായി. പിന്നെ ഗാന്ധീവം, ഒരിക്കലും എന്താണ് ആ പരാജയം സംഭവിക്കാത്ത ആ ഗാന്ധീവം അല്ലെ, അതുപോലെ തന്നെ ഒരിക്കലും അസ്ത്രമൊഴിയാത്ത ആവനായി. പിന്നെ തപ്ത ജീവിത, സ്വന്തം ജീവിതം തന്നെ ആ രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ചുള്ളതായിരുന്നു. എന്താണ് നമുക്കറിയാം ഇന്ന് നമ്മുടെ രാജ്യത്തും സൈനികരൊക്കെ അല്ലെ, അവരുടെ സ്വന്തം കുടുംബത്തെയും ഒക്കെ ഉപേക്ഷിച്ച് അവിടെ എന്താണ് ആ കൊടും തണുപ്പൊക്കെ സഹിച്ചുകൊണ്ട് രാജ്യത്തിനായിട്ട് അവിടെ സേവനം ചെയ്യുന്നു അല്ലെ. അപ്പൊ അതുപോലെ തന്നെ എന്താണ് ഇവിടെ എല്ലാം തന്റെ കുടുംബത്തെയും എല്ലാം വിട്ട് ആ രാജ്യത്തിനായിട്ട് ആ പാണ്ഡവർക്കായിട്ട് വേണ്ടിയിട്ടുള്ള സൈന്യാധിപന്മാരുണ്ടായിരുന്നു, സൈനികര്, അവരുടെ തത്വ ജീവിതം അവരെല്ലാം
വൃശ്ചിക പാണ്ഡവരുടെ വിജയത്തിനായി. അതുപോലെ തന്നെ കൗരവപക്ഷത്തും അതിനുള്ള തെക്തജീവിത അങ്ങനെയുള്ള സൈനികരുണ്ടായിരുന്നു. പിന്നെ മോക്ഷത ഏകാദശി, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഏകാദശി. അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് ഏകാദശി വരുമ്പോൾ നമുക്ക് ചർച്ച ചെയ്യാം. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഏകാദശി. മോക്ഷത ഏകാദശി ദിവസമാണ് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഭഗവത്ഗീത അവതാര ദിനമായിട്ട് നമ്മൾ മോക്ഷത ഏകാദശി ആഘോഷിക്കാറുണ്ട്. പിന്നെ ഭാഗ്യലക്ഷ്മി, എവിടെയാണോ നാരായണനുള്ളത് അവിടെ ലക്ഷ്മി ഉണ്ടാവും. അപ്പൊ ഭഗവാനുള്ളിടത്ത് എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവും. ഋഷികേശൻ, ഭഗവാന്റെ വേറൊരു പേരാണ് ഋഷികേശൻ. ഋഷികേശൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളുടെ നാഥൻ. അപ്പൊ ഭഗവാൻ എന്താണ്, എല്ലാം സർവോപരി ഭഗവാനാണ് പാണ്ഡവരുടെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെയാണ് വിജയം ഉണ്ടായത് അല്ലെ. അവിടെ കുരുക്ഷേത്ര യുദ്ധം തുടങ്ങുന്നതിന്റെ മുന്നേ ഭഗവാന്റെ അടുത്ത് യുദ്ധത്തിന് ഞങ്ങളുടെ പക്ഷത്ത് ചേരണം എന്ന് പറഞ്ഞിട്ട് ദുര്യോധനും അർജുനനും പോകുന്നുണ്ടായിരുന്നു. അപ്പോ ഭഗവാൻ പറഞ്ഞു, ഒരു വശത്ത് ഞാനുണ്ടാവും, ഞാൻ ഒരിക്കലും ആയുധമെടുക്കില്ല. പിന്നെയോ എൻ്റെ ആ സേന മുഴുവനായിട്ട് മറുവശത്തും ഉണ്ടാവും. ഏത് വേണമെന്ന് ചോദിച്ചപ്പോൾ ദുര്യോധനെ ആയുധമെടുക്കാത്ത ഭഗവാനെ കിട്ടിയിട്ട് എന്താ കാര്യം അല്ലെ. അപ്പൊ ആ സേനയാണ് ദുര്യോധനൻ തെരഞ്ഞെടുത്തത്. അർജുനൻ ആഗ്രഹിച്ചത് ഭഗവാനെ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആ ഭഗവാനുള്ളടുത്ത് എല്ലാ വിജയവും ഉണ്ടാവും അല്ലെ. അത് ഭഗവത്ഗീതയിൽ അവസാനമായിട്ട് പറയുന്നു, എവിടെയാണോ ശ്രീകൃഷ്ണ ഭഗവാൻ ഉള്ളത്, എവിടെയാണോ അർജുനുള്ളത്, അവിടെയാണ് എല്ലാ വിജയവും ഐശ്വര്യവും. അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കോഴ്സ് മെറ്റീരിയൽ ഇതാണ്. ഭഗവത്ഗീത യഥാരൂപം, ആത്മഗവേഷണം, ഉദാത്തം, പിന്നെ ശ്രീ ശ്രീ രാധാഗോവിന്ദന്റെ ഒരു ഫോട്ടോ, പിന്നെ ജപമാല, ജപബാഗ്, ജപിക്കേണ്ടതിനെ കുറിച്ചൊക്കെ നമ്മൾ പിന്നീട് മൂന്നാമത്തെ അധ്യായമൊക്കെ എടുക്കുന്നത് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പൊ ഇത് ആവശ്യമുള്ളവർക്ക് നിങ്ങൾക്ക് ആ ലിങ്കിൽ പോയിട്ട് ഓർഡർ കൊടുക്കാം, കൊറിയർ വഴി ലഭിക്കും. ഇതെപ്പോഴും നമുക്ക് ആവശ്യമാണ്. ഭഗവത്ഗീത യഥാരൂപം നമ്മൾ സെക്കൻഡ് ലെവലും തേർഡ് ലെവലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. നമുക്ക് ആവശ്യം തന്നെയാണ്. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ അധ്യായത്തിലുള്ളത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീലപ്രഭു.